ആസക്തരാകാൻ പാടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മ സംഗിനാം ജോഷയ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ഹരേ കൃഷ്ണ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹമിതി മന്യതേ. ഹരേ കൃഷ്ണ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സഞ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതേർഗുണ സമ്മൂഢാഃ സഞ്ജന്തെ ഗുണകർമ്മസു താന കൃത്നവിദോ മന്ദാൻ കൃത്നവിന്ന വിജാലയേത്. ഹരേ കൃഷ്ണ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാകുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞാന്മാർ വിശുദ്ധരാക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മയി സർവാണി കർമാണി സന്യാസാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്യ വിഗതജ്വരാഃ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭിഃ. ഹരേ കൃഷ്ണ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതേ തദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. ഹരേ കൃഷ്ണ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സദൃശം ചേഷ്ടതേ സ്വാസ്യാഃ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഹരേ കൃഷ്ണ. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയസ്യാർത്ഥേ രാഗദോഷോ വ്യവസ്ഥിതോ തയോർനവശമാഗശ്ചേ തൗ ഹ്യസ്യ പരിപന്ഥിനോ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാസ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തെറ്റോടു കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സുകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച അതകേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിശ്ചന്ന വിവാഷ്ണേയ ബലാദിവ നിയോജിതാഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും ബലാത്കാരനെ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവാഃ മഹാശനോ മഹാപാപ്മ വിദ്യേനം ഇഹ വൈരിണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൂമേന മ്രിയതേ വഗ്നിർ യഥാദർശോ മലേന ച യഥോൽബേനാമൃതോ സുഗർഭസ് തഥാ തേനേദമാവൃതം. ഹരേ കൃഷ്ണ. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവൃതജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഹരേ കൃഷ്ണ. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ ശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി മനോബുദ്ധിർ അസ്യാധിഷ്ഠാനമുച്യതേ ഏതർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത്വമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഗിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയഭ്യേ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരതസ്തു സഹ. ഹരേ കൃഷ്ണ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹിശസ്ത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമന്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായ യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മയോഗോ നാമ അഥ തൃതീയോധ്യായഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ എന്ന മൂന്നാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം പ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ആരാണ് ചൊല്ലണേ? കീർത്തനം ആരാണ് റെഡി ആയിട്ടില്ലേ? ഹരേ കൃഷ്ണ. ഗീതാ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ, അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ? ചൊല്ലു. ഹരേ ഹരേ കൃഷ്ണ.
ഭജേ വൃജൈകമണ്ഡനം സമസ്ത പാപഖണ്ഡനം സ്വഭക്ത ചിത്തരഞ്ജനം സദൈവ നന്ദനന്ദനം സുഭിക്ഷഗുസ്തമസ്തകം സുനാദവേണുഹസ്തകം അനംഗരംഗസാഗരം നമാമി കൃഷ്ണനാഗരം മനോജഗർവമോചനം വിശാലലോലലോചനം വിദൂതഗോപശോചനം നമാമി പത്മലോചനം കരാരവിന്ദഭൂതരം സ്മിതാവലോകസുന്ദരം മഹേന്ദ്രമാനധാരണം നമാമി കൃഷ്ണവാരണം കദംബസൂനുകുണ്ടലം സുചാരുഗണ്ഡമണ്ഡലം പ്രജാംഗനൈകവല്ലഭം നമാമി കൃഷ്ണദുർലഭം യശോദയാ സമോദയാ സഭോഗയാ സനന്ദയാ യുധം സുദൈകദായകം നമാമി ഗോപനായകം സദൈവ പാദപങ്കജം മാനസേ നിജം ദദാനമുത്തമാലകം നമാമി നന്ദബാലകം സമസ്തദോഷശോഷണം സമസ്തലോകപോഷണം സമസ്തഗോപമാനസം നമാമി നന്ദലാലസം ഭുവോ ഭാരവതാരകം ഭവാപ്തി കർണധാരകം യശോദാമതി കിശോരകം നമാമി ചിത്തചോരകം മൃഗന്ധകാന്തഭംഗിണം സദാലസംഗിനം ദിനേ ദിനേ നവം നവം നമാമി നന്ദസംഭവം ഗുണാകരം സുഖാകരം കൃപാകരം കൃപാപരം സുരദ്വിഷന്നികർത്തനം നമാമി ഗോപനന്ദനം നവീന ഗോപനാഗരം നവീന കേളിലംബടം നമാമി മേഘസുന്ദരം തടിത്പ്രബാലസത്പടം സമസ്ത ഗോപനന്ദനം കൃതംബുജൈകമോദനം നമാമി കുഞ്ചമദ്യകം പ്രസന്നഭാനുശോഭനം നികാമകായദാമകം ദൃഗന്ധചാരുസായകം രസാലവേണുഗായകം നമാമി കുംജനായകം വിദഗ്ധ ഗോപികാ മനോജ്ഞതൽപശായിനം നമാമി കുംജകാനനെ പ്രവൃദ്ധവഗ്നിപായിനം യഥാ യഥാ തഥാ തഥാ തദൈവ കൃഷ്ണ സത്കഥാ മയാ സദൈവ ദീതയാ തഥാ കൃപാ വിധീയതാം പ്രമാണികഷ്ടകദ്വയം ജപത്യതീതയ പുമാൻ ഭവേ നന്ദനന്ദനേ ഭവേ ഭവേ സുഭക്തിമാൻ ഭവേ ഭവേ സുഭക്തിമാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നാര ചൊല്ലണേ പിന്നെ. ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ചൊല്ലു ചൊല്ലു. ഹരേ കൃഷ്ണ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണ, നന്ദ യശോദ കുമാര കിശോര, വൃന്ദാവനവാസിയല്ലേ നീ കണ്ണ, വെണ്ണ പാൽ കട്ടുണ്ട നീലക്കാർ വർണ്ണ, വെണ്ണ കട്ടുണ്ടുവാൻ ആരുണ്ടു കണ്ണ, കണ്ണീരാൽ കേഴുന്നു പോകല്ലേ കണ്ണ, വൃന്ദാവനം ശൂന്യമാകില്ലേ കണ്ണ, പ്രേമത്തിൻ ധാരയാം രാധയോ കണ്ണ, പ്രേമിയാം നിന്നെ പിരിയുമോ കണ്ണ, ജീവന്റെ ജീവന കോടക്കാർ വർണ്ണ,
തീരാത്ത ദുഃഖത്തിലാഴ്ത്തല്ലേ കണ്ണാ. പീലിത്തിരുമുടി പീതാംബരം കണ്ണാ, കാലിൽ ചിലമ്പും അരമണിയും കണ്ണാ, ഓടക്കുഴൽ വിളി നാദവും കണ്ണാ, തേടിയലയില്ലേ ഗോപികൾ കണ്ണാ, ആലോല കല്ലോലിനിയാം യമുന, കാതോർത്തു നിൽക്കുന്നു ഗോക്കളും കണ്ണാ. കാണാത്ത വർണ്ണാനി പോ കാണാത്ത ദുഃഖത്തിൽ തേങ്ങില്ലേ കണ്ണാ, വാനൊത്ത വർണ്ണാനി പോകല്ലേ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. നന്ദ യശോദ കുമാര കിശോര, വൃന്ദാവനവാസിയല്ലേ നീ കണ്ണാ. പോകല്ലേ പോകല്ലേ മധുരയ്ക്കു കണ്ണാ, വൃന്ദാവനം വിട്ടു പോകല്ലേ കണ്ണാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഒരാള് കൂടി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ചെറിയൊരു കീർത്തനം ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്യൂ ഒന്ന്. ഓക്കെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പീലയോടൊത്ത കാർഗുണ്ടലും കേട്ടി ഭാരതേശത്തിലകമതും തൊട്ട് ബാലചന്ദ്ര സമാന മുഖ പ്രഭ കാണാകേണം. ആരണി മലർപ്പാലയ്ക്കമോതിരം ബാലകർത്തിണങ്ങുന്ന പുലിനഖം ചേലോടായവ ചാർത്തിട്ടു കാണണം ഭഗവാനെ. നീലകാർമുകിൽ വർണ്ണജനാർദ്ദന ബാലഗോവിന്ദ വാസുദേവ കൃഷ്ണ, മാലകറ്റണി മാധവ ഗോവിന്ദ വാസുദേവ. കയ്യിൽ നല്ല മുരളി ചെറുപോലും മെയ്യഴകാർന്ന പീതാംബര പട്ടും തെറ്റി നന്നായുടുത്തുടൻ കാണണം വാസുദേവ. ഭക്തനായ കുചേലനു വേണ്ടവ ഒക്കെയും ഭവനല്ലോ കൊടുത്തതും മുക്തി നൽകണേ മാധവ ഗോവിന്ദ വാസുദേവ. ോടൊത്ത കാർമുണ്ടലും കെട്ടി ഭാരതേശത്തിലകമതും തൊട്ട് ബാലചന്ദ്ര സമാന മുഖ പ്രഭ കാണാകേണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു എവരിബഡി. താങ്ക് യു. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓം അജ്ഞാനതിഗ്രാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ.
हे कृष्ण करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे मूकं करोति वाचालं भङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम् ॐ श्रीकृष्ण परमात्मने नमः ॐ श्रीकृष्ण परमात्मने नमः ॐ श्रीकृष्ण परमात्मने नमः नम ॐ विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा everybody हरे कृष्णा हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्णा हरे कृष्ण हरे माता जी। कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा। हरे कृष्णा हरे कृष्णा ओके
സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് അധ്യായം 3 കർമ്മയോഗം എന്ന് പറയുന്ന ലെസനാണ്. ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസനാണ്. കർമ്മത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അർജുനന് കർമ്മത്തെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ലെസനാണ് കർമ്മയോഗം. കർമ്മയോഗം എന്ന ടൈറ്റിലില് 3ാമത്തെ ലെസനാണ് കർമ്മയോഗം എന്ന് തന്നെ. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡ്യൂട്ടീസ്, അതും ഭഗവാനുമായിട്ട് എങ്ങനെയാണ്, യോഗം എന്ന വേർഡിന്റെ മീനിങ് ആണ് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പം ഭഗവാനുമായിട്ട് കണക്ട് നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ കർമ്മം കൊണ്ട് ചെയ്ത് ഭഗവാനിലേക്ക് എത്തുക എന്നതാണ് കർമ്മയോഗം എന്ന ലെസൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാൻ. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾക്ക് നമ്മളുടെ 2 ലെസൺസ് ഇപ്പൊ തീർന്നു. ഫസ്റ്റ് ലെസൺ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. നമുക്ക് അറിയാം 18 ലെസൺസ് ഉണ്ട് ഭഗവത്ഗീതയിൽ, 700 ശ്ലോകങ്ങളുണ്ട്. അത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് 3 സെക്ഷൻസ് ആയിട്ടാണ്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷനാണ് നമ്മളിപ്പോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അർജുനന്റെ ബിവിൽഡർ അല്ലെങ്കിൽ ആൻസൈറ്റി മാറാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്, അഡ്വൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. സെക്കൻഡ് ലെസണിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? സാഖ്യയോഗം എന്ന് പറഞ്ഞ ലെസണിൽ ഭഗവാൻ 3 കാര്യങ്ങളും പറഞ്ഞു. കർമ്മയോഗവും ഭക്തിയോഗവും പിന്നെ ജ്ഞാനയോഗവും. എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന എല്ലാ സെൻസസിൽ നിന്നും നമ്മളുടെ മനസ്സിനെ വിഡ്രോ ചെയ്ത് ഉള്ളിലേക്ക് വലിച്ച് നമ്മൾ കൺട്രോൾ ചെയ്യാൻ അറിയുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു. ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു. നമ്മൾ ആരെയും കൊല്ലുന്നില്ല, ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റ് കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ശസ്ത്രം കൊണ്ട് മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല. നമ്മളുടെ മുടി തുമ്പിന്റെ 1/10,000 ഫ്രാക്ഷൻ ആണ് നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത്. അത്രത്തോളം ചെറിയ ആത്മാവാണ് നമ്മളുടെ ശരീരത്തില്. പക്ഷെ എണ്ണമറ്റ ആത്മാക്കളുണ്ട്, ഒരെണ്ണം മാത്രമേ കോൺഷ്യസ് ആയിട്ടിരിക്കുള്ളൂ. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഹോൾ ബോഡിയെ കോൺഷ്യസ് ആയിട്ട് നിർത്തുന്നത്. ആത്മാവിന്റെ കൂടെ തന്നെ പരമാത്മാവുമുണ്ട്, ഭഗവാനുമുണ്ട് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ. എന്നാൽ മാത്രമേ നമുക്ക് ചൈതന്യം ഉണ്ടാവുള്ളൂ. രണ്ടും ഒന്നിച്ചാണ് വരിക, ഒന്നിച്ചാണ് പോവുകയും ശരീരം വിട്ട് പോവുകയും ചെയ്യുക. ഒരു ഡ്രസ്സ്, മുഷിഞ്ഞ ഡ്രസ്സ് മാറ്റിയിട്ട് വേറൊരു ഡ്രസ്സ് ഇടുന്നത് പോലെ തന്നെ അത്ര ഈസിയാണ് ട്രാൻസ്മൈഗ്രേഷൻ എന്ന് പറയുന്ന ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്ന പ്രക്രിയ. നമ്മളുടെ ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ ഏത് രീതിയിലായിരുന്നോ നമ്മളുടെ മനസ്സ്, അതല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത്, തമോ ഗുണത്തിലാണോ സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ എന്നതൊക്കെ അനുസരിച്ചിരിക്കും നമ്മളുടെ അടുത്ത ജന്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ പറയുന്നു, അന്തേ നാരായണ സ്മൃതി, ലാസ്റ്റ് മൊമെന്റിൽ നാരായണ സ്മൃതി ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് അടുത്ത ജന്മം ഭഗവാന്റെ അടുത്തേക്ക്, ഈ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭഗവത്ഗീത പഠിക്കുന്നത്. ഭഗവത്ഗീത ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപാനി പൂർവ്വ ജന്മകൃതാനിച്ച്. പാപങ്ങളൊക്കെ പോയി നമ്മൾക്ക് അടുത്ത പുനർജന്മം ഉണ്ടാകാതെ, പുനർജന്മന വിദ്യതേ, ഭഗവത്ഗീത പഠിക്കുന്ന ആൾക്ക് പുനർജന്മം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ ആദിശങ്കരാചാര്യര് പറഞ്ഞിരിക്കുന്നു. അപ്പം ഭഗവാനും പറഞ്ഞിരിക്കുന്നു എന്ത്, അന്തകാലേശ മാമേവ സ്മരൻ മുക്വാ കളേബരം പ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയ. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ലാസ്റ്റ് മൊമെന്റിൽ നീ എന്നെയാണ്, അന്തകാലേശ മാമേവ, എന്നെ മാത്രം ധ്യാനിക്കൂ അർജുന, അപ്പൊ നിനക്ക് അടുത്ത പിന്നെ ഒരു ജന്മം ഉണ്ടാകില്ല, നിനക്ക് എന്റെ അടുത്തെത്താൻ സാധിക്കും. ഭഗവാൻ എവിടെയാണ് വസിക്കുന്നത്? ശ്രീകൃഷ്ണനും രാധാറാണിയുമായിട്ട് നമ്മൾ കേട്ടതാണ്. ഗോലോകധാമത്തിലാണ്. നമ്മളുടെ മെറ്റീരിയൽ വേൾഡിന് മുകളിലാണ് സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്നത്. ആ മെറ്റീരിയൽ വേൾഡിന് മുകളിലുള്ള ബ്രഹ്മലോകം വരെ താഴെയുള്ളത് മെറ്റീരിയൽ വേൾഡ് ആണ്. അതിന് മുകളിലുള്ളതാണ് സ്പിരിച്വൽ വേൾഡ്, സ്പിരിച്വൽ സ്കൈ എന്ന് പറയും. അപ്പം അതില് വൈകുണ്ഠത്തിനും മുകളിലായിട്ടാണ് ഗോലോകധാമത്തിന്റെ സ്ഥാനം. ഗോലോകധാമത്തിന്റെ പ്രളയത്തിൽ യാതൊരു നാശവും സംഭവിക്കില്ല, അവ്യയമായിട്ടുള്ള സനാതനമായിട്ടുള്ള ധാമമാണ് ഭഗവാന്റെ. അതാണ് നമ്മളുടെ വീട് എന്ന് ഭഗവാൻ പറയുന്നു. തിരിച്ചു വരൂ അർജുന, എന്റെ അടുത്തേക്ക് തിരിച്ചു വരാനാണ് ഭഗവത്ഗീതയിൽ ഓരോ ശ്ലോകത്തിലും ഓരോ ലെസണിലും ഭഗവാൻ പറയുന്നത്. എന്നെ മാത്രം സ്മരിക്കൂ, എന്നിട്ട് തിരിച്ചെന്റെ അടുത്തേക്ക് വരൂ. എന്തുകൊണ്ട് അർജുനനെ ഭഗവാൻ സെലക്ട് ചെയ്തത്, ചൂസ് ചെയ്തത് ഭഗവത്ഗീത പറയാനായിട്ട്?
ഭഗവാന്റെ ഭക്തനും ശിഷ്യനും ഫ്രണ്ടും ആയിട്ട് കണക്കാക്കുന്നത് കൊണ്ടാണ് അർജുനനെ. അതിന് ദ്വാരകയിൽ ഒരു ദിവസം അർജുനൻ വന്നു. ദ്വാരകയിൽ ഭഗവാൻ ഇരിക്കുന്നിടത്ത് അർജുനൻ വന്നു. എപ്പോഴും അവര് തമ്മിൽ കാണാൻ പോകും. ഭഗവാൻ ഹസ്തിനാപുരത്തേക്ക് വരും, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരും, അർജുനൻ അങ്ങോട്ടും പോകും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അർജുനന് ക്ഷീണമായി വന്നു കഴിഞ്ഞപ്പോഴേക്കും യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു. അപ്പൊ ഞാനെന്നോ ഉറങ്ങിക്കോട്ടെ എന്ന് കൃഷ്ണനോട് പറഞ്ഞു. എന്നിട്ട് ഉറങ്ങാൻ പോയ സമയത്ത് രുക്മിണി ദേവി വന്നു. എന്നിട്ട് ഭഗവാനെ വിളിച്ചു. ഭഗവാനെ ഭക്ഷണം കഴിക്കാൻ വരും, ചൂടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. റെഡിയാണ് ഫുഡ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു അർജുനൻ വരട്ടെ എന്ന് പറഞ്ഞു. അതേസമയം നാരദ മഹർഷിയും അവിടെ എത്തി. എവിടെയും സഞ്ചരിക്കാനുള്ള കഴിവുള്ള ആളാണ് നാരദ മഹർഷി, ബ്രഹ്മപുത്രനാണ് നാരദ മഹർഷി. അവിടെ എത്തി. എന്നിട്ട് എന്താണ് ഇത്രത്തോളം അർജുനൻ എന്താ ഇത്രത്തോളം സ്പെഷ്യാലിറ്റി എന്ന് രുക്മിണി ദേവി ചോദിച്ചപ്പോ അതറിയണം നാരദനും തോന്നി. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു രണ്ടാളോടും വരൂ എന്ന് പറഞ്ഞിട്ട് അർജുനൻ കിടക്കുന്ന റൂമിലേക്ക് പോയി. ദൂരെ വെച്ചേ കേൾക്കാം ഹേ കൃഷ്ണ എന്ന് വിളിക്കുന്നത് കേൾക്കാം. ആരാണ്? അർജുനൻ ഉറങ്ങി എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ആരാ ഈ കൃഷ്ണ എന്ന് വിളിക്കുന്നത് എന്ന് നോക്കിയിട്ട് അവരകത്തേക്ക് പോയപ്പോഴെന്താ അർജുനന്റെ ഓരോ രോമകൂപവും കൃഷ്ണ എന്ന് വിളിക്കുന്നു. ഈവൻ ഹെയർ മുടി വരെ വിളിക്കുന്നു അർജുനനെ കൃഷ്ണ എന്ന് അർജുനന്റെ ഓരോ രോമകൂപവും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതാണ് അർജുനന്റെ ആ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഉറക്കത്തിൽ പോലും അർജുനൻ കൃഷ്ണ എന്നുള്ള ആ മെമ്മറി വിട്ടുപോകുന്നില്ല. നമ്മളിപ്പോ ഒരു നല്ലൊരു പാട്ടൊക്കെ കേട്ടിട്ട് നമ്മൾ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് അതേ വരികളായിരിക്കും നമ്മൾക്ക് ഉറക്കത്തിൽ വരിക. അതുപോലെ ആയിരിക്കണം എന്ന് പറയുന്നത് നമ്മള് ഭഗവത് സ്മരണ എന്ന് പറയുന്നത് 108 പ്രാവശ്യം നമ്മൾ ജപിച്ചു എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ തീരുക. ഭക്തി എന്ന് പറയുന്നത് 24 hour പ്രോസസ് ആണ്. ഏത് നേരവും മാമനുസ്മരയുജ്യ തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുജ്യ. ഭഗവാൻ എന്താ പറയുന്നത്? ഏത് നേരവും നീ എന്നെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക അർജുന. തസ്മാത് സർവേഷു കാലേഷു, രാത്രിയെന്നോ പകലെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ മാമനുസ്മര, എന്നെ മാത്രം സ്മരിക്കുക, എന്നിട്ട് യുദ്ധം ചെയ്യുക എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ ശിഷ്യനാവുക. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. കർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വം ധർമ്മ സമൂഢ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്നെ ശിഷ്യസ്തേഹം ശാധിമോം ത്വാം പ്രപന്നം. നമ്മളും അതുപോലെ തന്നെ സറണ്ടർ ചെയ്യുക ഭഗവാനിലേക്ക്. അപ്പോഴാണ് എന്തുണ്ടാവുക? നമ്മൾക്ക് താനെ നമ്മളുടെ ഉള്ളിലെ ജ്ഞാനം എന്ന് പറയുന്നത്, ഭക്തി എന്ന് പറയുന്നതുമെല്ലാം എന്തായിട്ട് വരിക? നമ്മള് എൻലൈറ്റൻ ചെയ്യുക. നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മളുടെ ഉള്ളില് ഭഗവാൻ വന്നിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെയും കൂട്ടിക്കൊണ്ട് ഗോലോകധാമത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അപസ്ഥിത പ്രജ്ഞൻ എന്ന് പറയുന്നത് എങ്ങനെയാണോ കൺട്രോൾ ചെയ്യുന്നത്. ആൾക്കാണിന്റെ പ്രസാദം ലഭിക്കുക എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു. ഇനി നമ്മൾ എങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുക? ഭഗവാനിലേക്ക് തന്നെ ഉറപ്പിച്ചെങ്ങനെയാണ് നിർത്താൻ സാധിക്കുക? നമ്മൾ കുറച്ചു നേരം ജപിച്ചു, മാല എടുക്കാതെയാണ് ജപിക്കുന്നതെങ്കിൽ നമ്മൾ ജപിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കൂടി നമ്മൾ ചിലപ്പോൾ ഓർക്കുന്നു. എല്ലാവരോടെങ്കിലും സംസാരിച്ചു, TV കണ്ടു, പേപ്പർ കണ്ടു, നമ്മൾ അതിലേക്ക് നമ്മളുടെ മനസ്സ് ഓടി പോകും. അതാണ് മനസ്സ് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന മനസ്സ് ശത്രുവാണ്, മിത്രമാണ്, അതല്ലാത്ത മനസ്സ് ശത്രുവാണ്. ഭഗവാൻ പറയുന്നുണ്ട് ആ മനസ്സിനെ മെരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഇന്ന് കർമ്മയോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പം യോഗം എന്ന് പറയുന്ന വേർഡ് മീനിങ് എന്താണ്? കണക്ഷൻ ടു ഗോഡ്, ലിങ്ക് ടു ഗോഡ് എന്നതാണ്. നമ്മളുടെ കർമ്മവും ഭഗവാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുക, നമ്മളുടെ കർമ്മം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സറണ്ടർ ചെയ്യുക ഭഗവാനിലേക്ക്, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കർമ്മകാണ്ഡം എന്ന് പറയും. അത് നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നതാണ്. അതേസമയം ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഹൗ ടു പ്ലീസ് ഗോഡ് എന്നതായിരിക്കണം നമ്മളുടെ എയിം എന്ന് പറയുന്നത്. നമ്മളുടെ സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ അല്ല നമ്മളുടെ ലൈഫിന്റെ എയിം എന്ന് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണോ പ്ലീസ് ചെയ്യുന്നത് അതാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. എത്രത്തോളം ഭക്തിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്തുണ്ടാകാൻ പറ്റുള്ളൂ? നമ്മളുടെ സ്പിരിച്വൽ സ്കൈയിലേക്ക് നമുക്ക് എൻട്രി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് അധ്യായം 3 കർമ്മയോഗം എല്ലാ ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് ഭഗവാനെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അധ്യായം 3 തേർഡ് ചാപ്റ്ററിലെ
ഫസ്റ്റ് ശ്ലോകം അർജുനൻ ചോദിക്കുന്നു, ജയസി ചേത് കർമ്മണസ്തേ മതാബുദ്ധിർ ജനാർദ്ദന സത്യം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. രണ്ട് വേർഡ്സ് ആണ്, രണ്ട് പേരാണ് വിളിക്കുന്നത്. ജനാർദ്ദന എന്ന് വിളിച്ചു, കേശവ എന്ന് വിളിച്ചു. ജയസി ചേത് കർമ്മണസ്തേ ജനാർദ്ദന. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് ഭഗവാൻ ജനാർദ്ദന എന്ന പേര് കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ ജനാർദ്ദന ക്ഷേത്രമുള്ളത് വർക്കലയിലാണ്. പിതൃക്കൾക്കൊക്കെ മോക്ഷം കിട്ടുന്ന സ്ഥലം, പിതൃക്കളുടെ അസ്ഥികളൊക്കെ ഒഴുക്കാൻ വേണ്ടിയിട്ട് വർക്കലയിലാണ് സാധാരണ കേരളത്തിലെ ആളുകൾ പോവാറുള്ളത്. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ പഞ്ചജനൻ എന്ന അസുരനെ കൊന്നിട്ട് ഭഗവാൻ സന്ദീപനി മഹർഷിയുടെ പുത്രനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തതാണ് ഗുരുദക്ഷിണയായിട്ട്. ആ സമയത്താണ് ഭഗവാന് ജനാർദ്ദനൻ എന്ന പേര് കിട്ടിയിരിക്കുന്നത്. പഞ്ചജനൻ എന്ന അസുരൻ ഭഗവാന്റെ ശംഖായിരുന്നു. ശംഖ് ഇപ്പം എല്ലാ ദിവസവും ശംഖൂതുന്ന ഭഗവാന്റെ ശംഖിന് മഹാലക്ഷ്മിയോട് കുറച്ചൊരു ജലസി ഉണ്ടായി. എന്നിട്ട് വലിയ വീമ്പ് പറഞ്ഞു, മഹാലക്ഷ്മിയുടെ അധരത്തെക്കാളും എനിക്കാണ് കൂടുതൽ മധുരാമൃതം തരുന്നത് ഭഗവാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും മഹാലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ശപിച്ചു, നീ ഒരു അസുരനായി പോകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണ അവതാരം എടുത്ത സമയത്ത്, കൃഷ്ണനായിട്ട് വന്ന സമയത്ത് പഞ്ചജനൻ എന്ന അസുരനെ കൊന്നിട്ട് ആ പാഞ്ചജന്യം എന്ന ശംഖ് തിരിച്ചെടുത്തു. അങ്ങനെ വീണ്ടും ആ ശംഖിന്റെ ഡ്യൂട്ടി തന്നെ ആ പഞ്ചജനൻ എന്ന അസുരനെ കിട്ടി. അപ്പം അതാണ് കേശവ എന്ന് പറഞ്ഞാൽ കേശി, കുതിരയുടെ രൂപത്തിൽ വന്ന ആ അസുരനെ കൊന്നതുകൊണ്ടാണ് ഭഗവാൻ കേശവ എന്ന് പറയുന്നത്. എന്റെ മനസ്സിലുള്ള ആ സംശയങ്ങളെയെല്ലാം കേശിയെ കൊന്നതുപോലെ തന്നെ തീർത്തു തരിക എന്ന് ഉദ്ദേശിച്ചിട്ടാണ് അർജുനൻ ഇത് വിളിക്കുന്നത്. ജയസി ചേത് കർമ്മണസ്തേ മതാബുദ്ധിർ ജനാർദ്ദന സത്യം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, കേശവ ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ ഫലാകാംക്ഷയോടെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താ സംഭവിക്കുക? നമ്മൾക്ക് എന്തെങ്കിലും വേണം എന്ന് ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ കർമ്മം കൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെടും. ഈ ലോകത്തിൽ നമ്മൾ ബന്ധിക്കപ്പെടും. വീണ്ടും നമ്മളുടെ ആശകളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ബാക്കി വെച്ചിട്ട് ഷുവറായിട്ടും നമ്മൾ ആ കർമ്മം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ശരീരം എടുക്കും. അപ്പം ബുദ്ധിപൂർവ്വം നീ ആലോചിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞത് കൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങെന്തിനാണ് നീ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? യുദ്ധം ചെയ്യൂ അർജുന, എഴുന്നേൽക്കൂ എന്ന് അർജുനനോട് കൃഷ്ണൻ ഇന്നലെ പറഞ്ഞു. 37th ശ്ലോകത്തിൽ അതുകൊണ്ടാ പറയുന്നത്, എന്തിനാണ് ഞാൻ ഈ കർമ്മം കൊണ്ട് ഞാൻ ബന്ധിക്കപ്പെടില്ലേ എന്ന് ചോദിക്കുന്നു. എത്ര പേരെയാണ് ഞാൻ കൊല്ലുക? ആ കൊല്ലുന്നതിന്റെ പാപം തീർക്കാനായിട്ട് ഞാൻ വീണ്ടും ജനിക്കേണ്ടി വരില്ലേ എന്നതാണ് അർജുനൻ ചോദിക്കുന്നത്. എന്താണ് ശരിക്കും നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത്? കർമ്മം 3 തരത്തിലാണ്. ഒന്ന് നമ്മളുടെ സ്വകർമ്മം, നമ്മൾ ചെയ്യുന്ന നമ്മളുടെ കർമ്മം, ഡ്യൂട്ടി എന്ന് പറയുന്നത്. ശ്വാസം വിടുന്നത് തുടങ്ങി നമ്മൾ വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, നമ്മളുടെ മെറ്റീരിയൽ ലൈഫിന് വേണ്ട എല്ലാ കാര്യങ്ങളും സ്വകർമ്മം എന്നതിൽ പെടും. സ്വകർമ്മത്തില് 2 തരം കർമ്മമാണ്, നിഷ്കാമ കർമ്മം, സകാമ കർമ്മം. നിഷ്കാമ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മളെല്ലാം കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യും. എന്നിട്ട് സകാമമാണെങ്കിലോ നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യും. സകാമ കർമ്മമാണ് ഫലോദിഷ്ട കർമ്മം. അതിലാണ് നമ്മൾ എന്തുണ്ടാവുക? നമ്മുടെ ആത്മാവിനെ ബന്ധിച്ച് നമ്മള് കിടത്തുക, പിന്നെയും നമ്മളെ ലൈഫ് എടുക്കേണ്ടി വരിക സകാമ കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം സ്വകർമ്മം എന്ന് പറയുന്നത് നിഷ്കാമ കർമ്മം. നിഷ്കാമ കർമ്മമാണെങ്കിലോ നമ്മളുടെ അർഹത അനുസരിച്ചിട്ടുള്ളത് ഭഗവാൻ നമ്മൾക്ക് തരും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നമ്മളെല്ലാം ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട്, ഭഗവാൻ തന്നതാണ് ഈ ശരീരവും ഫാമിലിയും, നമുക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം, ശ്വാസം വിടാനുള്ള കഴിവും എല്ലാം, കണ്ണുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അതനുസരിച്ച് നമ്മൾ എന്തുണ്ടാവുക? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കാര്യം ചെയ്യുമ്പോൾ എന്തുണ്ടാവും? ഭഗവാൻ നമ്മൾക്ക് അതിനനുസരിച്ച് പ്രതിഫലം തരും. ഇപ്പം അതേസമയം സകാമകർമ്മമാണെങ്കിലോ നമ്മൾ ചോദിച്ച് വാങ്ങിക്കുന്നത് പോലെ, ഇത്ര സാലറി എനിക്ക് വേണം, എന്റെ അമ്മയും അച്ഛനും എന്നെ നോക്കിയതുപോലെ ഞാൻ എന്റെ കുട്ടികളെ നോക്കിയാൽ ആ കുട്ടികളെ എന്നെ തിരിച്ചു നോക്കണം എന്നൊക്കെയുള്ള സകാമകർമ്മം. പിന്നെയുള്ളത് എന്താണ്? വികർമ്മം. വികർമ്മം എന്താണ്? നമ്മൾ ചെയ്യരുതാത്ത കർമ്മം. നമ്മൾ കള്ള് കുടിക്കുക, അല്ലെങ്കിൽ വേറെ സ്ത്രീകളെ ഉപദ്രവിക്കുക, അതുപോലെ വേദങ്ങളിലൊന്നും പറഞ്ഞിട്ടുള്ളത് വേണ്ട, ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് വികർമ്മം എന്ന് പറയുന്നത്. ഷുവറായിട്ടും നരകവാസമാണ് വികർമ്മം ചെയ്യുന്നത് കൊണ്ടുള്ള ഫലം. പിന്നെയുള്ളത് അകർമ്മം എന്ന് പറയുന്നത്. അകർമ്മം എന്താണ്?
അകർമ്മത്തിന് നമ്മൾക്ക് നല്ല ഫലവുമില്ല, ചീത്ത ഫലവുമില്ല. അതിന് അകർമ്മം എന്ന് പറയുന്നത് ഉപാസനയാണ്. അതിന് നമ്മളെ ബന്ധിക്കപ്പെടാനുള്ള യാതൊരു ഇതും അതിനില്ല. അപ്പൊ അത് ഡയറക്റ്റ് നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? സ്പിരിച്വൽ സ്കൈയിലേക്ക് നമ്മൾക്ക് കൊണ്ടുപോകും. ഗോലോകധാമത്തേക്ക് നമ്മൾ എത്രയാണോ അകർമ്മം കൂട്ടി വരുന്നത് അത്രത്തോളം നമ്മുടെ പൂർവ്വജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയിട്ടുള്ള പ്രാരബ്ധങ്ങളൊക്കെ കുറഞ്ഞു വരും. അതിന്റെയൊക്കെ കാഠിന്യം കുറഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി നമ്മൾക്ക് തുറന്നു കിട്ടും. ഓക്കെ, 3 തരം കർമ്മങ്ങൾ മനസ്സിലായോ? ഇനി അർജുനൻ ചോദിക്കുന്നു, വ്യാമിശ്രേണേവ വാക്യേന, നീ 2 തരത്തിലുള്ള ഉപദേശങ്ങളാണ് എനിക്ക് തരുന്നത്. ഒന്ന് നീ കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു, ഒന്ന് ബുദ്ധി കൊണ്ട് നീ കൺട്രോൾ ചെയ്യൂ എന്ന് പറയുന്നു. അപ്പൊ എനിക്ക് മോഹം ഉണ്ടാകുന്നു. ബുദ്ധി മോഹയസീവമേ, എന്റെ ബുദ്ധി മോഹിപ്പിക്കപ്പെടുന്നു. തദേകം വധ നിശ്ചിത്യ, തദ് ഏകം, അതുകൊണ്ട് ഒന്ന്, ഏകം എന്ന് വെച്ചാൽ ഒന്ന്, വധ എന്ന് പറഞ്ഞാൽ പറയൂ. തദേകം വധ നിശ്ചിത്യ, നിശ്ചയിച്ചിട്ട് ഒന്ന് പറയൂ കൃഷ്ണ. യേന ശ്രേയോഹമാപ്നുയാം, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്തെന്ന് തീർത്ത് പറയൂ. നമ്മൾക്കിപ്പോ എന്താണ് ഒരു ഡിസിഷൻ എടുക്കാൻ ഇൻഡിസിഷൻ വന്നിരിക്കുന്ന സമയം, യെസ് ഓർ നോ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനോട് പറയുക, ഭഗവാൻ എന്താണ് എനിക്ക് വേണ്ടത് എന്ന് നമ്മള് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ചോദിക്കുക. അത് തന്നെയാണ് അർജുനൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണോ? യുദ്ധം ചെയ്യണ്ടേ? പാപം വാങ്ങിച്ചു വെക്കണോ? അതോ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ഭഗവാനോട് തന്നെ ചോദിക്കണോ? അതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓരോ കാര്യവും ചെയ്യുമ്പോൾ ഭഗവാനോട് ചോദിച്ചു ചെയ്യുക, ഭഗവാനോട് സംസാരിച്ചു ചെയ്യുക. നമ്മളുടെ ഫ്രണ്ടാണ്. സുഹൃതം സർവഭൂതാനാം, ഞാൻ സുഹൃത്താണ് എന്ന് അർജുനനോട് ഭഗവാൻ പറയുന്നു. എല്ലാവരുടെയും സുഹൃത്താണ് ഞാൻ, എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അസുഹൃത് ബന്ധം എന്ന് പറയുന്നത് ഉണ്ടാക്കി വളരെയധികം ഡീപ്പാക്കി വെക്കുക. അപ്പം നമ്മൾ ഒരിക്കലും ഒരു വഴി തെറ്റാൻ നമ്മൾക്ക് യാതൊരു ചാൻസും ഉണ്ടാവില്ല. 3.4 ഭഗവാൻ പറയുന്നു, ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോസ്മതേ ന ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോസ്മതേ, കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. കർമ്മം ചെയ്യാതിരിക്കുക എന്നതും ബന്ധന കാരണമാണ്. എന്തുകൊണ്ട്? വീട്ടിലിപ്പോ പെൺകുട്ടി കല്യാണം കഴിക്കാറായി, പക്ഷെ എനിക്ക് പൈസയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കാശിക്ക് പോവാണ്, കാഷായ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഷുവറാണ് ആള്. ആ കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നില്ല. പിന്നെയും വീണ്ടും ജനിക്കേണ്ടി വരും. എല്ലാ ജോലിയും ഭാര്യയും കുട്ടികളെയും അമ്മയും അച്ഛനെയും ഒക്കെ വീട്ടിൽ വിട്ടിട്ട് കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് കാശിയിലേക്ക് പോയി അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാൽ ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. അങ്ങനെയുള്ള ഒരാള് സന്യാസവുമല്ല ചെയ്യുന്നത്. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾക്ക് ഈ ലൈഫിൽ കിട്ടിയിരിക്കുന്ന ഡ്യൂട്ടീസ് എന്തൊക്കെയാണോ ഭംഗിയായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി ഭഗവാന്റെ ഹെൽപ്പോടുകൂടി നമ്മൾ ചെയ്ത് തീർത്തിട്ട് വേണം നമ്മൾ എന്തുണ്ടാവാൻ. അപ്പൊ നമ്മൾക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടി വരില്ല. അതല്ലാതെ കാഷായ വസ്ത്രം ധരിച്ചു, കയ്യിൽ കമണ്ടലും ഉണ്ട്, വടിയെടുത്തു എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ സന്യാസിയായി എന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. 3.9 ഭഗവാൻ പറയുന്നു, യജ്ഞാർത്ഥാത് കർമ്മണോ യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. യജ്ഞാർത്ഥാത് കർമ്മണോ യത്ര, നമ്മൾ ചെയ്യുന്ന കർമ്മം എല്ലാം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. നമുക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടി നമ്മൾ വളരെ എല്ലാവരുടെയും ഹൃദയത്തിനകത്തും ഭഗവാനുണ്ട്. അപ്പൊ എല്ലാവരെയും സേവിക്കുക എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുന്നതിന് തുല്യം തന്നെയാണ്. അപ്പം നമ്മള് ഭഗവാനോടുള്ള യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. അറ്റാച്ച്മെന്റോടുകൂടി നമ്മൾ അത് ചെയ്യരുത്. നമ്മൾ എഫെക്ഷനോടുകൂടി ചെയ്യാം. അതേസമയം ഡിറ്റാച്ച്ഡ് ആയിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ. തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാം. നമ്മൾ ഓരോരുത്തരോടുമുള്ള ഡ്യൂട്ടി അഡ്വൈസ് ആണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യേണ്ടത് എല്ലാം ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എന്ത് ഡ്യൂട്ടി ആണെങ്കിലും നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് ഭഗവാനിൽ സമർപ്പിച്ച് കൃഷ്ണാർപ്പണമായിട്ട്
ഫലമായിട്ട് കൊണ്ട് ചെയ്യുക. രാത്രി ഉറങ്ങുമ്പോഴും കൃഷ്ണാർപ്പണം പറഞ്ഞുകൊണ്ട് ഉറങ്ങുക, രാവിലെ എഴുന്നേൽക്കുമ്പോഴും കൃഷ്ണാർപ്പണമായിക്കൊണ്ട് എഴുന്നേൽക്കുക. 24 hours നമ്മുടെ കൃഷ്ണനിൽ സമർപ്പിക്കപ്പെടും. ഇപ്പൊ എന്താ ഉണ്ടാവുക? അപ്പൊ ഭഗവാൻ അത് സ്വന്തം ഡ്യൂട്ടി ആയിട്ട് വിചാരിക്കും, ഞാനാണ് നോക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ഭഗവാൻ വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകും. എന്താ ഭഗവാൻ ഡ്യൂട്ടിയെ കുറിച്ച് പറയുന്നത്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ ചെയ്യേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ കൃഷ്ണാർപ്പണമായിട്ടാണ് നമ്മൾ ചെയ്ത് അവസാനിപ്പിക്കേണ്ടത്. യജ്ഞശിഷ്ടാശന സന്തോ മുച്യന്തേ സർവകിൽ വിഷയ ഭുഞ്ജതേ ത്വകം പാപ യേ പചന്ത്യാത്മ കാരണാത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഭഗവാൻ പറയുന്നത്. യജ്ഞശിഷ്ടാശിന സന്തോ, യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. നമ്മളിപ്പോ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഒരു തുള്ളി തീർത്ഥം, 2 തുള്ളിയായിരിക്കും മാക്സിമം കിട്ടുക. എന്താണ് അത് കുടിക്കുന്നത് കൊണ്ടുള്ള ഫലം എന്ന് പറയുന്നത്? സർവ്വ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തിയാണ് കിട്ടുക. എന്താണ് നമ്മൾ തീർത്ഥം സേവിക്കുമ്പോൾ തിരുമേനി അവിടെ പാടുന്നത് എന്താണ്? അകാല മൃത്യുമദനം സർവ്വവ്യാധി വിനാശനം സർവ്വദുഃഖോപശമനം വിഷ്ണു പാദോദകം ശുഭം. വിഷ്ണു പാദോദകം കുടിക്കുന്നത് കൊണ്ട് പുനർജന്മവും ഉണ്ടാകില്ല. അകാല മൃത്യുമദനം, അകാല മൃത്യുവിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ് 2 തുള്ളി തീർത്ഥമാണെങ്കിൽ കൂടി അത് ചരണാമൃതമാണ് ഭഗവാന്റെ. കാല മൃത്യുമദനം സർവ്വവ്യാധി വിനാശനം, എല്ലാ വ്യാധിയെയും നശിപ്പിക്കുന്നതും സർവ്വ ദുഃഖോപശമനം, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതുമാണ് വിഷ്ണു പാദോദകം ശുഭം. ഇത് പറഞ്ഞുകൊണ്ടാണ് ഓരോ പൂജാരിയും നമുക്ക് തീർത്ഥം തരുന്നത്. അപ്പം അത് താഴെ വീഴാതെ നമ്മൾ ആയുർരേഖയിലൂടെ ഇങ്ങനെ കുടിക്കുക. നമ്മുടെ തീർത്ഥം എന്ന് പറയുന്നത് 2 ഡ്രോപ്പ് ആണെങ്കിലും പാപമാണ്, നമ്മളുടെ പാപങ്ങളിൽ നിന്ന് മുക്തിയാണ് അത് മൂലം നമ്മൾക്ക് ലഭിക്കുന്നത്. പ്രസാദം അതുപോലെ തന്നെ അവിലോ എന്തെങ്കിലും മലരോ ഒരു ചെറിയ പഴകഷ്ണമോ കിട്ടിയാലും ഭഗവാനോളം തന്നെ ഇതാണ് അതിന് മഹാത്മ്യമാണ് പ്രസാദത്തിനും ഭഗവാന്റെ. നമ്മള് പണ്ട് തിരുപ്പതിയിൽ നിന്നൊക്കെ വരുമ്പോ ലഡുവിന്റെ ഒരു ചെറിയ കഷ്ണം താഴെ വീണാൽ മതി, അതെടുത്ത് തലയിൽ വെച്ച് തൊഴുതിട്ടാണ് നമ്മൾ അത് കഴിക്കാൻ പറയുക. അമ്മയൊക്കെ ഫ്ലോർ എത്ര ഡേർട്ടി ആണെങ്കിൽ കൂടി നമ്മളോട് അതെടുത്ത് കഴിക്കാൻ പറയും, അതല്ലെങ്കിൽ അവരെടുത്ത് കഴിക്കും. അതാണ് അതിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. പ്രസാദത്തിന്റെ ഭഗവാന് തുല്യമാണ് ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ നാമം, ഭഗവാന്റെ വാണി എന്ന് പറയുന്നത്. അപ്പം സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭുഞ്ജതേ തേ ത്വകം പാപായേ പചന്ത്യാത്മകാരണാത്. ഭുഞ്ജതേ തേ ത്വകം പാപ. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ മാത്രം കഴിക്കുമ്പോ നമ്മള് പാപമാണ് ഭുജിക്കുന്നത്. എന്തുകൊണ്ടാണ്? എത്രയോ ആളുകളാണ് അന്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി, ധാന്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൂര്യദേവൻ ചൂട് തരുന്നു, ഇന്ദ്രദേവൻ മഴ വർഷിക്കുന്നു, എത്രയോ കർഷകരാണ് അതിന് പുറകിലുള്ള ഇത് ചെയ്യുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ താങ്ക്ഫുൾ ആകാതെ നമ്മൾ മാത്രം കഴിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? പാപമായിട്ട് മാറുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുക? എല്ലാ ദിവസവും ഭഗവാന്റെ മുൻപിൽ ജസ്റ്റ് എന്തെങ്കിലും ഫ്രൂട്ട്സോ കുറച്ച് വെള്ളമോ എടുത്തിട്ട് ഒരു തുളസിയില ഇട്ടിട്ട് ഭഗവാന്റെ മുൻപിൽ വെക്കുക. കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഭക്ഷണം എല്ലാം കൊണ്ടുവന്ന് ഭഗവാന്റെ മുൻപിൽ വെക്കണം എന്നില്ല, പക്ഷെ അതെല്ലാം ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. അപ്പൊ അത് നിവേദ്യമായിട്ട് മാറും. നിവേദ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കുന്ന സമയത്ത് അത് മഹാപ്രസാദമായിട്ട് മാറുന്നു. നമ്മള് ഭഗവാനെ നിവേദിക്കുമ്പോൾ അതിന് നിവേദ്യം എന്ന് പറയും. തിരിച്ച് നമ്മൾക്ക് അത് കിട്ടുമ്പോ പ്രസാദമാണത്. അതെല്ലാവർക്കുമായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് മഹാപ്രസാദം എന്ന് പറയും. അതിനെയാണ് ഏറ്റവും ഫലം കൂടുതലുള്ളത് മഹാപ്രസാദത്തിന്. അപ്പം ഇതില് ഇസ്കോൺ ടെമ്പിൾസിൽ ഇങ്ങനെയാ പ്രസാദം വെക്കുക. എല്ലാ ഐറ്റംസും ചെറിയ ചെറിയ പാത്രങ്ങളിലായിട്ട് എല്ലാ ഐറ്റംസും ഭഗവാന്റെ മുൻപിൽ വെക്കും. നമ്മൾക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് കിച്ചണിൽ തന്നെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാർപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിളമ്പുക. എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഭഗവാന്റെ മുൻപിൽ വെക്കാൻ ശ്രമിക്കുക എല്ലാ ദിവസവും. അത് എന്ത് ഫ്രൂട്ട് ആണെങ്കിലും ഒരു പഴമോ അല്ലെങ്കിൽ ഒരു ആപ്പിളോ എന്ത് കൊണ്ടുവന്നാലും അതിനുശേഷം അത് കഷ്ണിച്ച് ഡിവൈഡ് ചെയ്ത് എല്ലാവർക്കും മഹാപ്രസാദമായിട്ട് കൊടുക്കുക. ബുദ്ധിയെ പ്യൂരിഫൈ ചെയ്യുന്നതാണ്, ബ്രെയിൻ സെൽസിനെ പ്യൂരിഫൈ ചെയ്യും, അത് സ്റ്റിമുലേറ്റ് ചെയ്യും നമ്മുടെ ബ്രെയിൻ സെൽസിനെയൊക്കെ. ആ പ്രസാദത്തിന്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്. ഒരു ദിവസം നാരദ മഹർഷി വൈകുണ്ഠത്തിൽ പോയ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാനോട് നാരദര് ചോദിച്ചു,
കുറച്ച് എനിക്ക് തരുവോ ഭഗവാനെ പ്രസാദം എന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, ഇന്ന് മഹാലക്ഷ്മി വളരെ ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം നാരദർ എന്ത് ചെയ്തു, മഹാലക്ഷ്മിയെ നോക്കിയിട്ട് പ്ലീസ് എന്ന് കാണിച്ചു. അമ്മമാർക്ക് വേഗം മനസ്സലിയും. അപ്പം അമ്മമാർ എന്താ ചെയ്യുക, എന്തെങ്കിലും അത് ട്രിക്ക് ചെയ്യും. അപ്പൊ അതുപോലെ ഗരുഡ ഭഗവാനോട് പറഞ്ഞു, ഒന്ന് ഭഗവാന്റെ പുറകിൽ വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞു. ഗരുഡ ഭഗവാൻ വേഗം പുറകിൽ വന്ന സമയത്ത് ഭഗവാന്റെ ആ ദൃഷ്ടി അങ്ങോട്ട് പോയി. ഗരുഡൻ ആരാ വന്നിരിക്കണേന്ന് നോക്കാൻ ഇങ്ങനെ തിരിഞ്ഞു. ആ തിരിഞ്ഞ സമയത്ത് മഹാലക്ഷ്മി വേഗം പ്ലേറ്റിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നാരദരുടെ കയ്യിൽ കൊടുത്തു. നാരദരുടെ കയ്യിൽ കൊടുത്തപ്പോഴേക്കും നാരദർ അത് കഴിച്ചു. എന്നിട്ട് കഴിച്ചു കഴിഞ്ഞപ്പോ വളരെയധികം ഹാപ്പിയായി നാരദര്, വളരെയധികം എക്സ്റ്റസി ആയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഡാൻസ് ചെയ്യാൻ തുടങ്ങി. നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഓരോ ലോകത്തിലൂടെ പോകുന്ന സമയത്ത് ശിവൻ ഇത് കണ്ടു. രുദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോ നാരദരെ പറഞ്ഞു, മഹാവിഷ്ണുവിന്റെ പ്രസാദം കിട്ടിയതാ, എനിക്ക് അപ്പൊ തൊട്ട് വളരെ എക്സ്റ്റസിയാണ് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കുറച്ച് തരുമോ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരെങ്കിലും നക്കിയ കയ്യെ നമ്മൾ വേണം എന്ന് പറയൂ അവിടുന്ന്. പക്ഷെ ശിവൻ എന്ന് പറയുന്നത് അത്ര ഹമ്പിളാണ്. ഹമ്പിള വൈഷ്ണവരിൽ ആദ്യത്തെ പേരാരുടെയാ, രുദ്രന്റെയാണ്. അപ്പം രുദ്രൻ എന്ന് പറയുന്നത് ഹമ്പിളാണ്. അപ്പൊ എന്നിട്ട് ചോദിച്ചു, സാരമില്ല നക്കിയതാണെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ തരൂ എന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു മണി അരി ചോറ് കിട്ടി. എന്നിട്ട് അത് കഴിച്ചതിന് ശേഷം ശിവനും ഡാൻസ് തുടങ്ങി. ഡാൻസ് തുടങ്ങിയ സമയത്ത് പാർവതി ദേവി അകത്തുനിന്ന് വന്ന് പറഞ്ഞു, ഇതെന്താ ഇവിടെ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, മഹാവിഷ്ണുവിന്റെ പ്രസാദം കിട്ടിയതാണ്, അതിനുശേഷം ഇത്ര ഹാപ്പിനെസ് ആണ്, ബ്ലിസ് ആണ് എന്ന് പറഞ്ഞു. പാർവതി ദേവി മെഡിറ്റേറ്റ്, എനിക്ക് കുറച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു തീർന്നു എന്ന് പറഞ്ഞു. അപ്പം മഹാലക്ഷ്മി പാർവതി ദേവി മഹാവിഷ്ണുവിനെ മെഡിറ്റേറ്റ് ചെയ്തു. മെഡിറ്റേറ്റ് ചെയ്ത സമയത്ത് മഹാവിഷ്ണു ഓടി വന്നു. എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു പാർവതി ദേവി, എനിക്കും കുറച്ച് പ്രസാദം വേണം, എനിക്ക് മാത്രമല്ല എന്റെ കുട്ടികൾക്കും വേണം. അമ്മമാരെങ്ങനെയാ, ഞങ്ങൾ മാത്രം കഴിച്ചാൽ പോരാ, കുട്ടികളും കഴിക്കണം എന്നല്ലേ പറയുക. അപ്പം കുട്ടികൾക്കും വേണം എന്ന് പറഞ്ഞു. സുബ്രഹ്മണ്യനും ഗണേശനുമാണോ എന്ന് ചോദിച്ചു മഹാവിഷ്ണു. അപ്പം അല്ല, എല്ലാ ജീവജാലങ്ങളും, ഓൾ വേൾഡ് എന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് എന്റെ തന്നെ മക്കളാണ് എന്ന് പാർവതി ദേവി പറഞ്ഞു. അപ്പം മഹാവിഷ്ണു വാക്കു കൊടുത്തു, ഞാൻ കലിയുഗത്തില് ജഗന്നാഥ സ്വാമിയായിട്ട് പുരിയിൽ വന്നിരിക്കും, പുരുഷോത്തമ ക്ഷേത്രത്തിൽ വന്നിരിക്കും. എന്നിട്ട് അവിടെ ദേവി പാർവതി അവിടെ തൊട്ടടുത്ത് വിമലാ ദേവി എന്ന പേരില് വന്നിരിക്കണം. എന്നിട്ട് എനിക്ക് നിവേദിക്കുന്നത് കംപ്ലീറ്റ് പാർവതി ദേവിയാണ് അനുഗ്രഹിച്ചുകൊണ്ട് ബാക്കിയുള്ള ഭക്തർക്കെല്ലാം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ കിച്ചണാണ് പുരിയിലുള്ളത്. എല്ലാവർക്കും എത്ര പേര് വന്നാലും, എത്ര ലക്ഷം പേര് വന്നാലും അവിടെ ഫുഡ് തീരില്ല. ആ കിച്ചണില് 5000 പേരാണ് അവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ളത്. നമ്മളും ആയുസ്സിൽ ഒരിക്കലെങ്കിലും നമ്മൾ കലിയുഗത്തിൽ ജനിച്ചവരാരായിരുന്നാലും അവിടെ പോവുക, തൊഴുക, പ്രസാദം മൂക്കുമുട്ടേ കഴിക്കുക, പിന്നെ പുനർജന്മം ഉണ്ടാകില്ല എന്നതാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. കലിയുഗത്തില് ചാർധാം എന്ന് പറയുന്ന 4 ഇതിലുള്ള കോണിലുമുള്ള ചാർധാമിലെ മെയിൻ ആണ് പുരുഷോത്തമ ക്ഷേത്രമായിട്ടുള്ള പുരി ക്ഷേത്രം. പിന്നെയുള്ളത് ദ്വാരക, പിന്നെയുള്ളത് രാമേശ്വരത്തെ ശ്രീരംഗം, പിന്നെ ബദ്രികാശ്രം. ഇത്രയുമാണ് നമ്മുടെ ചാർധാമിലെ പെടുക. അതില് മെയിൻ ആയിട്ട് കലിയുഗത്തില് പുരിയിലാണ് പോകേണ്ടത്. നമ്മുടെ ജഗന്നാഥ സ്വാമിയായിട്ട്, കൺപോളകളില്ലാത്ത ഭഗവാനായിട്ട്, ഭഗവാൻ അവിടെ ഉണ്ട് എല്ലാവരെയും നോക്കുന്നതിന് വേണ്ടിയിട്ട് 24 hours കണ്ണടയ്ക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പ്രസാദം കൊടുത്ത് ഓരോരുത്തരെയും ഈ ഭൂമിയിൽ നിന്ന്, ഈ യൂണിവേഴ്സിൽ നിന്ന് ഭഗവാന്റെ ഗോലോകധാമത്തേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എന്താണ് ഭഗവാൻ പറയുന്നത്? എല്ലാ ജീവജാലങ്ങളും അന്നാദ് ഭവന്തി ഭൂതാനി, ഭൂതം എന്ന് പറഞ്ഞാൽ ലിവിങ് എൻറ്റിറ്റീസ്. അന്നാദ് ഭവന്തി, അന്നം കൊണ്ട്, ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. പർജന്യാദന്ന സംഭവ, അന്നമുണ്ടാകണം, ധാന്യമുണ്ടാകണമെങ്കിൽ മഴയുണ്ടാകണം. പർജന്യം എന്ന് പറഞ്ഞാൽ മഴ. യജ്ഞാദ് ഭവതി പർജന്യോ, യജ്ഞം കൊണ്ടാണ് മഴയുണ്ടാകുന്നത്. യജ്ഞകർമ്മ സമുദ്ഭവ, വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എന്തുണ്ടാകുന്നത്. ഏവം പ്രവർത്തിതം ചക്രം, ഇത് കറങ്ങിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് അന്നാദ് ഭവന്തി ഭൂതാനി. ഓരോ ജീവജാലങ്ങളും ജീവിക്കുന്നത് അന്നം കൊണ്ടാണ്, ധാന്യങ്ങൾ കൊണ്ടാണ്. പർജന്യാദന്ന സംഭവ, മഴ കൊണ്ടാണ് അന്നം ഉണ്ടാകുന്നത്. യജ്ഞാദ് ഭവതി പർജന്യോ, മഴ കൊണ്ടാണ്, യജ്ഞങ്ങളിൽ നിന്നാണ് മഴയുണ്ടാകുന്നത്. യജ്ഞങ്ങൾ വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു. ഓക്കെ.
അതുകൊണ്ട് അപ്പം ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. ബ്രഹ്മാവ് വേദം പകുത്തു കൊടുത്തു 4 വേദങ്ങളായിട്ട്. ആ വേദവിധി പ്രകാരമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പം ഭഗവാനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബ്രഹ്മാവിൽ നിന്ന്, വേദങ്ങളിൽ നിന്ന്, കൃഷിക്കാരനിൽ നിന്ന്, ഫാമേഴ്സിൽ നിന്ന് സൂര്യ ഭഗവാൻ ചൂട് കൊടുക്കുന്നു. ഇന്ദ്രദേവൻ ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. ഓരോ ഡിപ്പാർട്ട്മെന്റ് അവർ കൈകാര്യം ചെയ്യുന്നു. ഇന്ദ്രദേവൻ മഴ കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ധാന്യം ഉണ്ടാകുന്നു. ആ ധാന്യം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നമ്മൾ മാത്രം കഴിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം സെൽഫിഷ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് നിവേദിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് നിവേദിക്കുന്നത് കൊണ്ട് എല്ലാവരും തൃപ്തരായി, ഭഗവാന് താഴെയുള്ള എല്ലാവരും തൃപ്തരാകും. ഭഗവാന് ഹാപ്പി ആയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നമ്മൾ എന്തും നിവേദിച്ച് കഴിക്കുക എന്ന് പറയുന്നത്. ജസ്റ്റ് നമ്മളിപ്പോ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഫസ്റ്റ് ഉരുള എടുക്കുന്നതിന് മുൻപ് ഭഗവാനെ വിളിച്ചുകൊണ്ട് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് കഴിക്കാൻ തുടങ്ങുക. എവിടെ ഇരുന്നാലും നമ്മൾ കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് തുടങ്ങുക. അപ്പൊ അത് നിവേദ്യമായിട്ട് മാറി. അത് കഴിക്കുന്നതോടുകൂടി എന്തുണ്ടാകുന്നു, നമുക്ക് പാപം ഉണ്ടാകില്ല. മാത്രമല്ല നമ്മുടെ ശരീരവും നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് ചെയ്യാനുള്ള നമുക്ക് ഒരു ഉത്സാഹവും എനർജിയും ഒക്കെ നമുക്ക് കിട്ടുന്നു. എന്താണ് യജ്ഞം എന്ന് പറയുന്നത്? സത്യയുഗത്തിലെ ധ്യാനമായിരുന്നു യജ്ഞമായിട്ട് ചെയ്തിരുന്നത്. അവിടെ ആയുസ് കൂടുതൽ ഉണ്ടായിരുന്നു. എല്ലാവർക്കും 1 ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസ് ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ അവർ തപസ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ത്രേതായുഗത്തിൽ നമ്മൾക്കറിയാം യജ്ഞങ്ങളാണ്, ഹോമങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈവൻ ശ്രീരാമചന്ദ്രനൊക്കെ ഹോമത്തിൽ നിന്നും വന്ന് പ്രസാദം കഴിച്ചിട്ടുണ്ടായവരാണ്. ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധന എന്ന് വെച്ചാൽ ടെമ്പിൾ വർഷിപ്പ് അല്ലെങ്കിൽ ഡീറ്റി വർഷിപ്പ്, അതാണ് ഇപ്പോഴും നമ്മൾക്കുള്ളത്. നമ്മളിപ്പോഴും അമ്പലങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ട് കലിയുഗത്തില്. അപ്പം കലിയുഗത്തിൽ എന്താണ്, ഹരിനാമ സങ്കീർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ യുഗത്തില് നമ്മൾക്ക് അത്രയ്ക്കുള്ള സമയവും ആയുസ്സും എല്ലാം നമ്മൾക്ക് വളരെ കുറവാണ്. എന്താണ് ഭാഗവതത്തില് പറയുന്നത്? ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളാണ്. 18,000-ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. നാമസങ്കീർത്തനമാണ് എന്ത്? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം, എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മുക്തി നൽകുന്നതാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത്. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം. ആരാണോ പ്രണമിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ് ഭഗവാൻ കൊടുക്കുന്നത്. തം നമാമി ഹരിം പരം. ഹരിയുടെ പേരുകളാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും പറയും, ചിലവരൊക്കെ ഹരേ രാമയാണല്ലോ നമ്മൾ കേട്ടിരിക്കുന്നത് ആദ്യം. എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ നമ്മൾ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് പ്രചരിപ്പിച്ചതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിരിക്കുന്നത് കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ നേടാനായിട്ട്. ഹരേ രാമ എന്ന് പറയുന്ന മന്ത്രം വേദങ്ങളിലുള്ളതാണ്. അത് ജപിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കണം. അതുപോലെയുള്ള നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വിധിപ്രകാരം ചെയ്യണം. അതേസമയം ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾക്ക് ഇപ്പൊ കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ശുദ്ധരാണ്. ഭക്തിയുള്ളവര് എന്ന് പറയുന്ന ഭക്തർ എന്ന് പറയുന്നത് ഏത് നേരവും ശുദ്ധരാണ്. അപ്പൊ ഏത് നേരവും നമ്മൾക്ക് ജപിക്കാം. തസ്മാൻ സർവേഷു കാലേഷു മാമനുസ്മര എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മിഡ് നൈറ്റ് ആണെങ്കിലും ഏത് സമയത്തും നമ്മൾക്ക് ചൊല്ലാൻ വേണ്ടിയിട്ടാണ് അത് ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് മാറ്റിയിട്ടുള്ളത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. ഇപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം രാമ എന്ന പേര് നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? പാർവതി ദേവി ഒരു ദിവസം ഭക്ഷണം കഴിക്കാനായിട്ട് ശിവൻ വിളിച്ചു. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, ഞാൻ സഹസ്രനാമം ചൊല്ലിക്കൊണ്ടിരിക്കുക, വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞു. അപ്പം ശിവൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, ചൂട് പോകും ഫുഡിന്റെ എന്ന് പറഞ്ഞപ്പോ കേനോ പായന ലഘുന വിഷ്ണു നാമ സഹസ്രകം, 1000 പേരുള്ള പേര് ജപിക്കാൻ വേണ്ടിയിട്ട് ഇത്ര സമയം വേണ്ടേ, എനിക്ക് ലഘുവാക്കി തരൂ അത് എന്ന് പാർവതി ദേവി ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്ന് പറഞ്ഞു. ശ്രീരാമന്റെ ഒരു പേര് വിളിക്കുന്നത് സഹസ്രനാമത്തിലെ തുല്യമാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഹരേ രാമ മന്ത്രത്തിൽ എത്ര പ്രാവശ്യം നമ്മൾ രാമ വിളിക്കുന്നുണ്ട്? 4 പ്രാവശ്യം വിളിക്കുന്നുണ്ട്. അപ്പം 4 പ്രാവശ്യം സഹസ്രനാമം ചൊല്ലിയതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ മഹാമന്ത്രം എന്ന് പറയുന്നത്. കാശിയിൽ വെച്ചിട്ട് മരിച്ചു കഴിഞ്ഞാൽ മോക്ഷമാണ് എന്ന് പറയുന്നത്. ഗംഗാതീരത്ത് പോയി ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന് ശേഷം അവിടെ മരിക്കാനായിട്ട് പോകുന്ന ധാരാളം പേരുണ്ട്. അവർക്ക് എന്താണ് ലാസ്റ്റ് മൊമെന്റിൽ അവരെങ്ങനെയാ മോക്ഷം പ്രാപിക്കുന്നത്?
അവർക്ക് ഓരോരുത്തർക്കും പാർവതി ദേവി സാരിത്തലപ്പ് കൊണ്ട് വീശി കൊടുക്കും. അതിനുശേഷം ശിവൻ വന്നിട്ട് കാതില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊടുക്കും. അതിനുശേഷമാണ് അവര് മോക്ഷം പ്രാപിക്കുന്നത്. അത്രത്തോളം മഹിമയാണ് നമ്മളുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനുള്ളത്. നമ്മളുടെ പാപങ്ങളൊക്കെ സെക്കൻഡിനുള്ളിൽ ഭസ്മമാക്കി തീർക്കാനുള്ള കഴിവ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനുണ്ട്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് 1 ടൈം എങ്കിലും ഒരു മാലയെങ്കിലും ജപിക്കുക എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ഇപ്പൊ ചൊല്ലിന്ന് വെച്ചിട്ട് അതിന് പാപമൊന്നും വരാനില്ല. ഈവൻ പീരീഡ്സ് ടൈമിൽ പോലും നമ്മൾക്കത് ചൊല്ലാം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ബിൽവമംഗലം സ്വാമിയാർ ഒരു ദിവസം കുറൂരമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കുറൂരമ്മയുടെ വീട്ടിൽ ഊണ് കഴിക്കാൻ പോയ സമയത്ത് കുറൂരമ്മ ഇങ്ങനെ അശുദ്ധിയുള്ള സമയമായിരുന്നു. ഇങ്ങനെ കോമളം പൂജയൻ വീണും എന്ന് പറഞ്ഞ് ജപിച്ചുകൊണ്ട് നടക്കുന്ന കുറൂരമ്മയോട് ബിൽവമംഗലം പറഞ്ഞു, അശുദ്ധിയുള്ള സമയത്ത് എന്തിനാ കുറൂരമ്മ ഇങ്ങനെ ജപിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കുറൂരമ്മ പറഞ്ഞു, അന്തകാലേ ശമാമേവ സ്മരൻ മുക്വാ കളേബരം. ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ലാസ്റ്റ് മൊമെന്റിലും എന്നെ ധ്യാനിക്കുക എന്നല്ലേ. എനിക്ക് പീരീഡ്സിന്റെ ടൈമിൽ ഞാൻ മരിച്ചു പോവില്ല എന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. അതിനുശേഷം ബിൽവമംഗലം സ്വാമിയാരെ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഭാഗവതത്തിൽ ഇതുപോലെ നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം കലൗ തദ്ഹരി കീർത്തനാഥ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ യുഗങ്ങളിലും എന്തെല്ലാം ഫലങ്ങൾ കിട്ടുന്നുണ്ടോ അതെല്ലാം നല്ല ഫലങ്ങളെല്ലാം തദ് ഹരി കീർത്തനം കൊണ്ട് മാത്രം നമ്മൾക്ക് കലിയുഗത്തില് കിട്ടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. യജ്ഞാനാം ജപയജ്ഞോസ്മി ഭഗവത്ഗീതയില് 10.25 ശ്ലോക പറയുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി, ഞാനാണ് ജപയജ്ഞം എന്ന് പറയുന്നു ഭഗവാൻ. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യുക? നമ്മള് ജപിക്കുക. ആദ്യം ജപിക്കുന്നതിന് മുൻപ് ആ മാലയിൽ ഒരു എക്സ്ട്രാ മുത്തുണ്ടാകും. ആ മുത്തില് നമ്മൾ അത് ഗുരു മുത്താണ്, അല്ലെങ്കിൽ കൃഷ്ണ മുത്ത് എന്ന് പറയും, കൃഷ്ണ ബീഡ് എന്ന് പറയും, മേരു ബീഡ് എന്നൊക്കെ പറയും. അതില് നമ്മള് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ എന്ന് ചൊല്ലുക. എന്താണിത്? പഞ്ചതത്വ മന്ത്രമാണ്, ഗുരു മന്ത്രമാണ്. അവര് 3 ലക്ഷം ടൈമാണ് ഗുരുമന്ത്രം ജപിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവര് നമ്മളുടെ മന്ത്രത്തിൽ എന്തെങ്കിലും ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ അവരത് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം അത് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും. അതുകൊണ്ടാണ് അത് നമ്മൾ ചൊല്ലുക എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ടൈം ആ കൃഷ്ണാമുത്തില് നമ്മൾ ചൊല്ലുക. അതിനുശേഷം ബാക്കിയുള്ള മുത്തുകളില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഫുള്ളായിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. 108 പ്രാവശ്യം എന്ന് പറഞ്ഞ് ഒരു മാല ഫുള്ളായി. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ഫുള്ള് ചൊല്ലിയാലാണ് അത് ഫുള്ളാവുക ഒരു മന്ത്രം എന്ന് പറയുന്നത്. അതാണ് മഹാമന്ത്രം എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഭഗവാന്റെ നാമം നമ്മളുടെ നാവിലൂടെ ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, ഈക്വൽ ആണ്. അപ്പൊ ഭഗവാൻ നമ്മളുടെ നാവില് നർത്തനം ചെയ്യും എന്ന് പറയും. അപ്പം കാളിയന്റെ ശിരസില് ഭഗവാൻ നർത്തനം ചെയ്ത സമയത്ത് കാളിയന്റെ ഉള്ളിലുള്ള പോയിസൺ എല്ലാം പോയി, പുറത്തേക്ക് ഒഴുകിപ്പോയി, യമുനാ നദി വരെ നിർവിഷമായി. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റിവിറ്റിയും, എല്ലാ പോയിസണും, എല്ലാ ചീത്തയായിട്ടുള്ള ക്രോധ മോഹ മത മാത്സര്യങ്ങളെല്ലാം അതിലൂടെ ഒഴുകിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിക്കുക എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മളുടെ അമൃതാക്കി മാറ്റും നമ്മളുടെ നാവ് എന്ന് പറയുന്നത്. ഭഗവാന്റെ നർത്തനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ നാവും അതുപോലെ തന്നെ അമൃത തുല്യമായിട്ട് വരും. അതിനുശേഷം എന്താണ് നമ്മൾ ചെയ്യുന്നത്? അമൃത തുല്യമായ നാവ് കൊണ്ട് ഷുവർ ഓഫ് കോഴ്സ് നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ് ഗോസിപ്പിംഗ് എന്ന് പറയുന്നത്. ഒരാളെ കുറിച്ചും നമ്മൾ പിന്നെ മോശമായിട്ട് ഒന്നും പറയരുത്. ചീത്ത വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യരുത്. ആരെയും ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വേർഡ് പോലും യൂസ് ചെയ്യരുത്. എന്തുകൊണ്ടാണ്? നമ്മളുടെ നാവ് അത്രത്തോളം അമൃത തുല്യമായിട്ട് മാറി. അപ്പം അമൃത തുല്യമായ നാവ് കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുക. അതിനുശേഷം നല്ലത് മാത്രം പറയുക. സത്യം ഭൂയാ പ്രിയം ഭൂയാ ന ഭൂയാ സത്യം അപ്രിയം. അപ്രിയമായിട്ടുള്ള യാതൊരു കാര്യവും, മറ്റൊരാളുടെ കാര്യങ്ങളൊന്നും നമ്മളുടെ ബിസിനസ് അല്ല എന്ന് മനസ്സിലാക്കുക. യഥാചരതി ശ്രേഷ്ഠ സത്തദേവേതരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. യഥാചരതി ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എന്താണോ ചെയ്യുന്നത്, തത്തദേവേതരോജനഃ ഓരോ ആളും, ഓർഡിനറി പീപ്പിളും എന്താ ചെയ്യുക? അയാള് ചെയ്യുന്നതിനെ അനുകരിക്കുകയാണ് ചെയ്യുക. സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. ലോകമായിട്ടുള്ള എല്ലാവരും, ഓർഡിനറി പീപ്പിള് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെയാണ് അനുവർത്തിക്കുന്നത്. അമ്മ ചെയ്യുന്നത് പോലെയായിരിക്കും ഒരു കുഞ്ഞ് എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ മുൻപിലിരുന്ന് നാമം ജപിക്കാനൊക്കെ പറയുന്നത്. അപ്പൊ കുട്ടികളും അതനുസരിച്ച് കേട്ട് പഠിക്കും, നമ്മളുടെ കുട്ടികളും. അതുപോലെ യദ്യഥാചരതി ശ്രേഷ്ഠ തത്തദേവേതരോജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തനുവർത്തതേ. അർജുന, നീ ഇപ്പൊ യുദ്ധത്തിൽ നിന്ന്
ഓടിപ്പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഓർഡിനറി പീപ്പിളും എല്ലാ പടയാളികളും എന്താ ചെയ്യുക? നിന്നെ കളിയാക്കി ചിരിക്കുകയും ചെയ്യും. മാത്രമല്ല എല്ലാവരും നീ ചെയ്തതുപോലെ തന്നെ ഓടിപ്പോകാൻ തുടങ്ങും. ധൈര്യമായിട്ട് നിൽക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്തു തന്നെ ചെയ്താലും നമ്മളായിരിക്കണം റോൾ മോഡൽ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളെ അടുത്തറിയുന്നവർക്ക് എല്ലാവർക്കും നമ്മളായിരിക്കണം റോൾ മോഡൽ എന്ന് പറയുന്നത്. ഇത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ജീവിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതും നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്ത് ഏറ്റവും സൂപ്പർ എന്നുള്ള രീതിയിലേക്ക് നമ്മളെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അതുപോലെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു ഭഗവാൻ അർജുനനോട്? ഓടിപ്പോകാതെ ധൈര്യമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മേ പാർത്ഥാസ്തി കർത്തവ്യം, എനിക്ക് ഒരു കർത്തവ്യവുമില്ല അർജുന, എനിക്ക് യൂണിവേഴ്സിൽ ഒന്നും ചെയ്യേണ്ടത് 3 ലോകങ്ങളിലും ത്രിഷു ലോകേഷു കിഞ്ചന, 3 ലോകത്തിലും, 3 ലോകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ മെറ്റീരിയൽ വേൾഡ്, ഒന്ന് സ്പിരിച്വൽ വേൾഡ്, ഒന്ന് നരകലോകങ്ങളാണ്. ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. എനിക്ക് ഇല്ലാത്തതായിട്ടോ ആവശ്യമായതായിട്ടോ ഒന്നും തന്നെ ഇല്ല. എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരുന്നിട്ടില്ല. ഏതു നേരവും ഭഗവാൻ ഓരോരോ ഡ്യൂട്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാ? ബാക്കിയുള്ളവര് എന്നെ കണ്ടിട്ടാണ് എന്ത് ചെയ്യുക? അനുകരിക്കുക. അതുകൊണ്ട് തന്നെ യഥാചരതി ശ്രേഷ്ഠ സത്തദേവേതരോധനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. 3 ലോകങ്ങളിൽ ഭഗവാന് ചെയ്യേണ്ടതായിട്ടോ ആവശ്യമുള്ളതായിട്ടോ ഒന്നുമില്ല. പക്ഷേ ഭഗവാൻ എന്ത് ചെയ്യുന്നു? എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പ്രകൃതി ക്രിയമാണ്. എങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്? കർമ്മത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു എങ്ങനെയാണ് കർമ്മം, എന്തൊക്കെയാണ് കർമ്മം എന്ന് പറഞ്ഞു. അതിനുശേഷം എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രകൃതി ക്രിയമാണ് നീ ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. നിത്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ, നിത്യാഹങ്കാരം എന്ന് പറയുന്നത് ഞാൻ എന്ന ഭാവമാണ്. ഞാൻ എന്ന ഭാവം, എന്റെ ആത്മാവ് എന്താ വിചാരിക്കുന്നത്? എന്റെ ബോഡി, ഈ ബോഡിയാണ് ഞാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്റെ കൈകളാ വർക്ക് ചെയ്യുന്നത്, കാലുകൾ കൊണ്ട് ഞാൻ നടക്കുന്നു, ബുദ്ധി കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു ഒക്കെ. അപ്പോൾ ഞാൻ എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്നിട്ട് എന്താ വിചാരിക്കുന്നത്? മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഈ ആത്മാവ് ബന്ധിക്കപ്പെടുന്നത്, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവത്തോടുകൂടി. അതേസമയം ആരാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ. ആദ്യമായിട്ട് ഭഗവാൻ 3 ഗുണങ്ങളുടെ കാര്യം പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആരൊക്കെയാണത്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. മായയാണത്. ഭഗവാന്റെ മായാശക്തിയാണ് ഈ ദൈവീകേശ ഗുണമയി മായ ദുരത്തിയ. വളരെ ടഫാണ് എന്റെ മായ എന്ന് പറയുന്നത്. സത്വഗുണം, രജോഗുണം, തമോ ഗുണം. സത്വഗുണത്തിലാണെങ്കിൽ നമ്മൾ ധാരാളം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. രാവിലെ എഴുന്നേറ്റ് കുളിക്കും, അമ്പലത്തിൽ പോകും, ജപിക്കും, എല്ലാം നമ്മൾ ചെയ്യും. രജോഗുണത്തിലാണെങ്കിലോ നമ്മൾ പാർട്ടി ചെയ്യും, നമ്മൾ മാൾസിലൊക്കെ പോകും, ഷോപ്പിംഗ് ചെയ്യും, കള്ളു കുടിക്കും. തമോ ഗുണത്തിലാണെങ്കിലോ ഉറങ്ങിക്കിടക്കും, നമ്മളെ കുളിക്കാതെ ഡ്രഗ്സ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ കിടക്കും. അപ്പോൾ നമ്മളുടെ 3 ഗുണങ്ങളാണ് നമ്മളുടെ ബോഡിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. ഫസ്റ്റ് ഇതിൽ കാണുന്നത് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ഭഗവാനെ ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാൻ ആദിരാതിർ ഗോവിന്ദ് സർവകാരണം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. കുട്ടിയായിട്ടുള്ള കൃഷ്ണനോട് ബ്രഹ്മാവ് എന്ത് ചെയ്തു? ബ്രഹ്മാവ് ഗോക്കളെയും ഗോപാലന്മാരെയും എല്ലാ കുട്ടികളെയും കൊണ്ടുപോയിട്ട്, ഇതൊരു കുഞ്ഞു കുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാ ഫ്രണ്ട്സിനെയും വനഭോജനത്തിന് ഇരിക്കുന്ന സമയത്ത്, കാട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്ന സമയത്ത്, എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ പശുക്കുട്ടികളെയും ബാക്കിയുള്ള ഗോപാലന്മാരെയും എല്ലാം കൊണ്ടുപോയിട്ട് ബ്രഹ്മാവ് ബ്രഹ്മലോകത്ത് കൊണ്ടുപോയിട്ടു. എന്നിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് കഴിഞ്ഞ് വന്നു നോക്കിയപ്പോഴെന്താ? കൃഷ്ണന് മനസ്സിലായത് ബ്രഹ്മാവ് ചെയ്തതാണ് എന്ന്. കൃഷ്ണൻ എന്ത് ചെയ്തു? എല്ലാ പശുക്കുട്ടികൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെയായിട്ട് ഡിവൈഡ് ചെയ്തു സ്വയം. എന്നിട്ട് എത്ര കുട്ടികൾ ഉണ്ടായിരുന്നോ അവരുടെ കാലും കയ്യും പല്ലും എങ്ങനെയാണോ അവർ സംസാരിച്ചിരുന്നത് അതെല്ലാമായിട്ട് കൃഷ്ണൻ മാറി. എന്നിട്ട് 1 ഇയർ ഈ ഭൂമിയിലെ 1 ഇയർ ബ്രഹ്മദേവന്റെ ജസ്റ്റ് ഒരു സെക്കൻഡ് സമയം, മില്ലി സെക്കൻഡ് സമയം
എന്നിട്ട് ബ്രഹ്മാവ് വന്ന് നോക്കിയപ്പോ ബ്രഹ്മാവിന് തെറ്റ് മനസ്സിലായി. എന്നിട്ട് വന്ന് സ്തുതിക്കുന്നതാണ് ബ്രഹ്മസംഹിത എന്ന് പറയുന്നത്. അതില് ബ്രഹ്മാവ് എന്താ പറയുന്നത്? ഈശ്വര പരമകൃഷ്ണ, പരമേശ്വര കൃഷ്ണ, കൃഷ്ണനാണ് പരമേശ്വരനായിട്ടുള്ളത്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, സച്ചിദാനന്ദ വിഗ്രഹനാണ് ഭഗവാൻ. സച്ചിദാനന്ദനായിട്ടുള്ള അതേ ആത്മാവാണ് നമ്മളുടെ ഉള്ളിലും ഇരിക്കുന്നത്. ഭഗവാന്റെ തന്നെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. സച്ചിദാനന്ദ വിഗ്രഹ, അനാദിരാജർ ഗോവിന്ദ, എല്ലാവരെക്കാളും ആദ്യമായിട്ടുണ്ടായതാണ് ഗോവിന്ദ. സർവകാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. ഓക്കെ, മയി സർവാണി കർമാണി. ഇനി ഭഗവാൻ പറയുന്നു എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. മയി സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളെയും മയി എന്നിലേക്ക് സന്യസി അധ്യാത്മ ചേതസ, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, ചേതസ്സും ആത്മാവും എല്ലാം കൂടി ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ നിരാശീർ നിർമ്മമോ ഭൂത്വ, ആശയൊന്നും കൂടാതെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഒന്നും ആശിക്കാതെ, ഫലം ആഗ്രഹിക്കാതെ, നിർമ്മമോ അറ്റാച്ച്ഡ് അല്ലാതെ ഡിറ്റാച്ച്ഡ് ആയിട്ട്, ഭൂത്വ യുദ്ധ്യസ്വ വിഗതജ്വരഃ, എന്നിട്ട് അതില് ഉടമസ്ഥാവകാശം ഒന്നുമില്ലാതെ എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്, ഞാൻ ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള ബോധത്തോടുകൂടി അലസത കൂടാതെ, വിഗതജ്വരഃ അലസതയില്ലാതെ യുദ്ധം ചെയ്യൂ, യുദ്ധ്യസ്വ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവാൻ പറയുന്നു നമ്മൾ ഓരോരുത്തരോടുമുള്ള അഡ്വൈസ് ആണ് അത്. നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് മയി സർവാണി കർമാണി സന്യസി അധ്യാത്മ ചേതസ, ആ ഒരു മനോഭാവത്തോടുകൂടി അധ്യാത്മ ചേതസ്സോടുകൂടി ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധ്യസ്യ സ്വവിഗത ജ്വരഃ, അലസതയോ ഉടമസ്ഥാവകാശമോ കൂടാതെ യുദ്ധം ചെയ്യൂ. തേർഡ് ലെസൺ ആണ് ഭഗവാൻ ഇന്നും പറഞ്ഞിരിക്കുന്നു അർജുനനോട് യുദ്ധം ചെയ്യാനായിട്ട്. യേ മേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം ഭഗവാൻ ഇത്രയും പറഞ്ഞിരിക്കുന്നത് അനുസരിച്ച് സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും നമ്മൾക്ക് തന്നിരിക്കുന്ന ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ഡ്യൂട്ടി, ഫാമിലി ആണെങ്കിലും പ്രൊഫഷൻ ആണെങ്കിലും കരിയർ ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾക്ക് തന്നിരിക്കുന്നത് ഭഗവാന്റെ ആജ്ഞാനുസരണം അസൂയ കൂടാതെ, വേറെ ആരോടും ഒരു കോമ്പറ്റീഷനും ഇല്ലാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ, ഭഗവാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുന്നവർക്ക് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ആചാര്യന്മാര് നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്. വേറൊരാൾ എന്താണോ ചെയ്യുന്നത് അതൊന്നും നമ്മളുടെ ബിസിനസ് അല്ല. മറ്റൊരാൾക്ക് അയാളുടെ പ്രാരബ്ധ കർമ്മവും നല്ല കർമ്മങ്ങളുടെ ഫലവുമായിരിക്കും അയാൾ അനുഭവിക്കുന്നത്. നമ്മൾക്ക് അതല്ല നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. ഓരോരുത്തരും നമ്മളുടെ കുട്ടികളാണെങ്കിൽ കൂടി ഓരോരുത്തരും ഐഡന്റിറ്റി അവരുടെ ഡിഫറെന്റ് ആണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. അവരവരുടേതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. എത്രയോ ജന്മങ്ങളായിട്ട് ചെയ്തു വരുന്ന പാപങ്ങളുണ്ട്, നല്ല കർമ്മങ്ങളുണ്ട്. അതെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ, ആരോടും കോമ്പറ്റീഷനോ ജലസിയോ എൻവിയോ ഒന്നും കൂടാതെ വിശ്വാസപൂർവ്വം കേട്ടുകൊണ്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവുന്നു? കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. മയി സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴും രാവിലെ ഓഫീസിൽ പോയിട്ട് ടേബിളിൽ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാർപ്പണം ആയിട്ട് ചെയ്യുക. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് ഭഗവാന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ വീട്ടിൽ വരുമ്പോഴും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. നമ്മൾക്ക് എന്തുണ്ടാവുന്നു? നമ്മളുടെ ആ ഒരു ടെൻഷനിൽ നിന്നും നമ്മൾക്ക് മോചനം ഉണ്ടാവുന്നു. നമ്മള് ഭഗവാനിലേക്ക് അർപ്പിച്ചു എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഭഗവാൻ നമ്മളുടെ ഇത് എന്താണ്, നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് അത് ഭംഗിയായിട്ട് ചെയ്യാനുള്ള കഴിവ് നമ്മൾക്ക് തരും എന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അർജുനൻ ചോദിക്കുന്നു, അഥകേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ നിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. ഇനി എന്ത് വാർഷ്ണേയ എന്ന് പറഞ്ഞാൽ വൃഷ്ണികുലത്തിൽ പിറന്നവനെ ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? യുദ്ധം ചെയ്യാൻ എനിക്കിപ്പോ വേണ്ട എന്ന് തോന്നുന്നു, പക്ഷേ ഞാനത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നു. അതല്ലെങ്കിൽ നമ്മളാണെങ്കിലും പാപം ചെയ്യാനായിട്ട് നമ്മൾക്ക് എന്തുകൊണ്ടാ തോന്നുന്നത് എന്ന് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നു. ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാന് വാച കാമേശ ക്രോധേശ, കാമത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആസക്തിയിൽ നിന്ന് രജോഗുണത്തിൽ സമുദ്ഭവ, രജോഗുണത്തിൽ നിന്ന് ഉത്ഭവിച്ച്
കാമം, ആദ്യം കാമമായിട്ട് നമ്മൾക്ക് തോന്നും, ആസക്തിയായിട്ട്. അതിനുശേഷം നമ്മൾക്ക് അത് കിട്ടാണ്ടാവുമ്പോൾ ക്രോധമായിട്ട് മാറും. കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുദ്ഭവ. രജോ ഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ള കാമത്തിൽ നിന്നും പിന്നീട് അത് ക്രോധമായിട്ട് മാറുന്നതുമായിട്ടുള്ള അതാണ് നമ്മളുടെ ശരിയായ ശത്രു എന്ന് പറയുന്നത്. മഹാശനോ മഹാപാപ്മ, നമ്മളുടെ ലൈഫ് തന്നെ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ശത്രുവാണ്. വിദ്യേന മിഹ വൈരിണം, എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ നമ്മൾ എന്താ കൺട്രോൾ ചെയ്യേണ്ടത്? നമുക്കൊക്കെ വേണമെന്ന് തോന്നുന്ന ആ കാമം, ആസക്തിയെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അല്ലയോ അർജുന? രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാൻ പറയുന്നു, കാമത്തെയാണ് നമ്മൾ ജയിക്കേണ്ടത്. നമ്മളുടെ ശത്രു ആരാണ്? പുറത്തുള്ള ആളുകളല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാമമാണ് നമ്മളുടെ ശത്രു എന്ന് പറയുന്നത്. രജോ ഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. രജോ ഗുണത്തിൽ നിന്ന് എന്താ ഉണ്ടാവുക? ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഉണ്ടാവുക. അപ്പോഴാണ് നമ്മൾക്ക് വേറൊരാൾ നമ്മളെക്കാളും നല്ല കാറ് വാങ്ങിച്ചു, നല്ല ഫോണാണ് അയാളുടെ കയ്യിലിരിക്കുന്നത് എന്നൊക്കെ നമ്മൾക്ക് തോന്നുക. നമ്മൾക്ക് അതുപോലെ തന്നെ വേണം എന്ന് തോന്നും, അതിനേക്കാളും നല്ലത് വേണം എന്ന് തോന്നും. അയാൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് നമ്മൾക്ക് ചെയ്യണം എന്ന് തോന്നും. ഇതാണ് നമ്മുടെ കാമം എന്ന് പറയുന്നത്. അപ്പം അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ജയിക്കേണ്ടത്. ഇനി ഭഗവാൻ അത് എങ്ങനെയാണ് ജയിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതാണ് നെക്സ്റ്റ്. കാമയേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹ വൈരിണം. ഒരു സെക്കൻഡ്. ഒരു സെക്കൻഡ്, ഹാങ് ആയി ഫോൺ. ഓക്കെ. ധൂമേനാം പ്രിയത്തെ ബഹിർയഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേദമാവൃതം. പുക തീനെ എന്ന പോലെയും, നമ്മൾക്ക് ചെറിയ തീയൊക്കെ ആണെങ്കിൽ പുക വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിനുള്ളിൽ തീയുണ്ട് എന്ന് മനസ്സിലാവില്ല. അതുപോലെ തന്നെ പൊടിയുള്ള കണ്ണാടിയിൽ നമ്മൾക്ക് റിഫ്ലക്ഷൻ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഗർഭത്തിനുള്ളിലുള്ള കുഞ്ഞിനെ നമ്മൾക്ക് പുറത്തു നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കില്ല. അപ്പം ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. നമ്മളുടെ ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നത് ആരാണ്? കാമമാണ് ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ഉള്ളില് ഏതെല്ലാം ഫീലിങ്സ് ആണ് നടക്കുന്നത് നമ്മൾക്ക് മുൻപിൽ നിന്ന് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതെങ്ങനെയാണ്? പുകയ്ക്കുള്ളിൽ തീയുള്ളത് പോലെയും പൊടിയുള്ള കണ്ണാടിയിൽ നോക്കുന്നത് പോലെയും ഗർഭത്തിനകത്തുള്ള കുഞ്ഞിനെ നമ്മൾക്ക് കാണാതിരിക്കുന്നത് പോലെയും നമ്മൾക്കത് മനസ്സിലാവില്ല. ധൂമേനാം പ്രിയദേവന്യർ യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ തദ്ഗർഭ തഥാ തേനേദമാവൃതം. അപ്പൊ അതുപോലെയാണ് നമ്മൾക്കത് മനസ്സിലാകാത്തത്. ഇന്ദ്രിയാണി, ഇനി നമ്മൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്ചത്. എവിടെയാണ് കാമം ഇരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് എന്ത്? കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ ആദ്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണും, കാതുകൊണ്ട് കേൾക്കും, ചെവി കൊണ്ട് നമ്മൾ ഗന്ധം കൊണ്ട് കേൾക്കും, ജിഹ്വ കൊണ്ട് നമ്മൾക്ക് മനസ്സിലാകും, അതുപോലെ ത്വക്ക് കൊണ്ട് ഇനിയും വേണം എന്ന് നമുക്ക് തോന്നും. അതാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്. എന്താണ്? സെൻസസ് ആണ്. പിന്നെയുള്ളത് അത് മനസ്സിലേക്ക് പോകും. മനസ്സ് കഴിഞ്ഞാൽ ബുദ്ധിയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. പക്ഷേ ബുദ്ധിയും അതിൽ മോഹിപ്പിക്കപ്പെടും. അപ്പം അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത ജീവസത്തയെ മോഹിപ്പിക്കുന്നു. നമ്മളുടെ ആദ്യം നമ്മുടെ സെൻസസ് കൊണ്ട് നമ്മൾ ഫീൽ ചെയ്യും, അതിനുശേഷം മനസ്സിലേക്ക് കൊണ്ടുപോകും, പിന്നെ നമ്മുടെ ബുദ്ധിയും അതില് അഡിക്റ്റഡ് ആയിട്ട് പോകും. നമ്മൾക്ക് അത് വേണം എന്ന് തോന്നും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹീക്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ഭരതരിൽ ഉത്തമനായവനെ ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനാണ്. കണ്ണ് ഓടുന്നിടത്തൊക്കെ പോവുക എന്നുള്ളതല്ല, കണ്ണിനെ കൺട്രോൾ ചെയ്യുക, കാതിനെയും നാവിനെയും കൺട്രോൾ ചെയ്യുക. നമ്മുടെ എന്ത് ടേസ്റ്റ് എന്ത് കിട്ടിയാലും നമ്മൾക്ക് വേണം, നല്ലത് വേണം എന്ന് തോന്നുന്ന ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യുക. ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. പാപ്മാനം പ്രജഹിക്കണം ജ്ഞാനവിജ്ഞാന നാശനം. നമ്മളുടെ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും
ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഭഗവാൻ പറയുന്നു ആ കാമത്തെ നശിപ്പിക്കുക എന്നുള്ളത് എങ്ങനെയാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്? മൈൻഡ് കൺട്രോൾ ടെക്നിക്കാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാബുദ്ധിർയോ ബുദ്ധി പരതസ്തു സഹ. നമ്മളുടെ ജഡപദാർത്ഥങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ. നമ്മളെ മനസ്സ് വെച്ച് കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ പറയുന്നത് ഇടത്ത് ഇരിക്കും. അപ്പം ആ കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ് നമ്മുടെ മനസ്സ്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അതിനെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് എന്ത് ചെയ്യുക? നമ്മളുടെ ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്യുക. ആദ്യം കൺട്രോൾ ചെയ്യുക നമ്മളുടെ സെൻസസിനെ. കടിഞ്ഞാണില്ലാത്ത കുതിരകളെ കടിഞ്ഞാണാകുന്ന മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് കൺട്രോൾ ചെയ്ത് നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിനെ കൺട്രോൾ ചെയ്യുക. അപ്പൊ പുറകിലിരിക്കുന്ന ആത്മാവ് വളരെ ക്ലിയർ ആയിട്ട് വളരെ സേഫ് ആയിട്ടിരിക്കും. അതാണ് മൈൻഡ് കൺട്രോൾ ടെക്നിക്കാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിനെയും നമ്മളുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക മനസ്സുകൊണ്ട്. അതിനുശേഷം ബുദ്ധി കൊണ്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഇങ്ങനെയാണ് നമ്മൾ മൈൻഡ് കൺട്രോൾ ചെയ്യേണ്ടത്. ഓക്കെ. ഹരേ കൃഷ്ണ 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 ഹരി ഹരേ, ഹരേ രാമ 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 ഹരി ഹരേ. ഇതായിരുന്നു ഇന്നത്തെ 3rd ലെസൺ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി, സൂര്യ മാതാജി വന്നിട്ടില്ലേ? ഹരേ കൃഷ്ണ മാതാജി. സൂര്യ മാതാജി ജോയിൻ ചെയ്തിട്ടില്ല. ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായോ എടുത്തത്? മനസ്സിലായി. ഹരേ കൃഷ്ണ. മെറ്റീരിയൽസ് ഒക്കെ വായിക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ആരും ലെഫ്റ്റ് ആവരുത് കേട്ടോ. സൂര്യ മാതാജി ഇപ്പൊ ജോയിൻ ചെയ്യും. എന്നിട്ട് കിസിനെ കുറിച്ചെല്ലാം പറഞ്ഞുതരും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതുവരെ ആർക്കെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ. ക്ലാസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയല്ലേ മാതാജി. ഹരേ കൃഷ്ണ. എന്നാലും 3ാമത്തെ ദിവസമല്ലായിട്ടുള്ളൂ. എന്ത് പറയാ. നമുക്ക് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല മാതാജി. എന്ന് വെച്ചാല് പാർട്ടിസിപ്പൻസിന് എന്തെങ്കിലും മെസ്സേജ് അയക്കണേ തന്നെ നമുക്ക് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എന്താണെന്ന് അറിയില്ല. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കിയപ്പോഴത്തേക്ക്. അപ്പൊ പിന്നെ അത് നോർമൽ ആയിട്ടുള്ള ഗ്രൂപ്പായിട്ട് മാറ്റിയ പോരായിരുന്നോ? നമ്മളല്ലല്ലോ മാതാജി, അവിടുന്ന് ടെമ്പിളിൽ നിന്ന് ചെയ്യുന്നതല്ലേ. ഓ, സൂര്യ മാതാജി പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വന്നോ സൂര്യ മാതാജി? വന്നു മാതാജി, വന്നു. ഞാൻ തന്നെയാണ് മാതാജി. ഞാൻ സൂര്യ. ഓക്കെ, ഞാൻ ഹോസ്റ്റ് ആക്കിയേക്കാം. ഓക്കെ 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 മാതാജി. ഓക്കെ ഓക്കെ, ഞാൻ ലീവ് ചെയ്യണേ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. അപ്പൊ നമ്മള് 2 ദിവസമായി ക്വിസിനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ട് പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മള് ക്വിസ് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതിൽ നമ്മൾ ഗ്രൂപ്പില് ക്വിസ് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇട്ടത് കൊണ്ട് പലരും ചിലപ്പോൾ അത് നോക്കി ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നുകൂടെ പറയാം ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പൊ സംശയം ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കിന്ന് വെച്ചാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അതായത് വാട്സപ്പ്
മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണമെന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ക്വിസ് എങ്ങനെ ചെയ്യണം നോക്കാം. ചേച്ചി ഭഗവത്ഗീതന്റെ ഡെമോയിലാണ്, അത് കഴിഞ്ഞിട്ട് വിളിക്കാട്ടെ ചേച്ചി. ഹരേ കൃഷ്ണ. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ കാണുന്നത് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ, ഞാനിപ്പോ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം, നമ്മുടെ ഈ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം. ആ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നതില് നിങ്ങൾ കയറിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഹോം പേജ് ആണ് കാണുക. അപ്പൊ അതിൽ കയറിയിട്ട് ഇപ്പൊ ചെയ്യുന്നവർക്ക് ഇപ്പൊ തന്നെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ചെയ്താലും മതി. സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ചിലപ്പോ അതേ സമയത്ത് ഞാൻ റിപ്ലൈ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ കാണുന്ന സമയത്ത് മെസ്സേജ് റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ലിങ്കിൽ കയറുമ്പോൾ കാണുന്ന ഈ പേജാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഫേസ്ബുക്ക് പേജ്. ഇപ്പൊ കുറച്ചുകൂടെ ആൾട്രേഷൻസ് വരുത്തിയിട്ട് ഞാൻ ആക്ച്വലി ആ പുതിയ പേജ് എടുത്തിട്ടില്ല, കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തിട്ടുണ്ട് പേജ്. അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ്. ഒരു മിനിറ്റ്. ആദ്യം നമ്മൾക്ക് ഈ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് ഇവിടെ 3 ലൈനും അതിന്റെ താഴെ ഈ ഹോം ഓൾ കോഴ്സസ് ഫോറം എന്നുള്ള എല്ലാ ഇതും വരും. അപ്പൊ ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കും. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പേരും മെയിൽ ഐ ഡിയും ഫോൺ നമ്പർ, അങ്ങനെ ഫോൺ നമ്പർ ഇല്ല, മെയിൽ ഐ ഡി ആണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ആദ്യം കാണുന്ന സ്ഥലത്ത് നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു മെയിൽ ഐ ഡി തന്നെ അടിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിന്റെ എന്തെങ്കിലും, ഇപ്പോ നിങ്ങളുടെ പേരും വല്ല നമ്പറോ അങ്ങനെയുള്ള വല്ലതും അടിച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ യൂസർ നെയിം എന്ന് പറയുന്നത്. ഓക്കെ, യൂസർ നെയിം ആയിട്ട് എന്തെങ്കിലും അടിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ നിങ്ങൾക്ക് വരണം എന്നുള്ളത് അതുപോലത്തെ പേര്, ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. ശരി, അപ്പൊ ഈ നെയിം എന്നുള്ള ഭാഗം കഴിഞ്ഞു. അതിനുശേഷം നമുക്കിവിടെ കോണ്ടാക്ട് ഇൻഫോ എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൽ ഐ ഡി ആണ് അടിച്ചു കൊടുക്കേണ്ടത്. മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കുന്ന സമയത്ത് മെയിൽ ഐ ഡി തെറ്റാതെ, ഗ്യാപ്പ് ഒന്നും വരാതെ, ക്യാപിറ്റൽ ലെറ്റർ ഒന്നും ഇടയിൽ വരാതെ കറക്റ്റായി അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ശേഷം ഒരു പാസ്വേഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൽ ഐ ഡിയുടെ പാസ്വേഡ് അല്ല, പകരം നിങ്ങൾക്ക് ഈ നമ്മുടെ ഇസ്കോൺ ഇത് ഫസ്റ്റ് ലെവലല്ലേ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഒരു പക്ഷേ ഇനി സെക്കൻഡ് ലെവലും തേർഡ് ലെവലും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതിൽ ഏത് മെയിൽ ഐ ഡി ആണോ നിങ്ങൾക്ക്, ഏത് പാസ്വേഡ് ആണോ നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്നത്, ഇപ്പൊ Gita@24 Gita@365 അങ്ങനെ എന്തെങ്കിലും ഒരു പാസ്വേഡ് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കും. പക്ഷെ അതില് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും നമ്പറും സിമ്പലും, ഇത് 4 സിമ്പൽ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർ, ഡാഷ് അങ്ങനത്തെ, പിന്നെ നമ്പർ, പിന്നെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്റർ രണ്ടും എല്ലാം വേണം. ഈ 4 വരുന്ന പോലെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ആ പാസ്വേഡ് 2 തവണ അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഈ ഐ എം നോട്ട് എ റോബോട്ട്, ILO, സെൻഡ് ദിസ്, ഈ 3 കോളം ടിക്ക് ചെയ്തിടുക. ഈ 3 കോളം ടിക്ക് ചെയ്തിട്ടതിന് ശേഷം ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇതാണ് ആദ്യത്തെ പ്രോസസ്സ്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം, രജിസ്ട്രേഷൻ എന്നുള്ള പാർട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ലോഗിൻ എന്നുള്ളതിൽ കയറണം. ലോഗിനിൽ കയറിയിട്ട് നമ്മൾ അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന മെയിൽ ഐ ഡിയും പാസ്വേഡും നമുക്ക് അടിച്ചു കൊടുക്കണം. നമ്മൾ അവിടെ അടിച്ചു കൊടുത്തിരിക്കുന്ന പാസ്വേഡ് ഓർത്ത് വെച്ചുകൊണ്ട് ആ മെയിൽ ഐ ഡിയും പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ നമ്മൾ ക്ലിക്ക് ചെയ്തിടുക. അപ്പൊ ആ റിമെമ്പർ മീ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ ദിവസവും നമുക്ക് ഇത് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഓൾറെഡി ലോഗിൻ ആയിരിക്കും, നമ്മുടെ ബ്രൗസറിൽ ലോഗിൻ ആയി കിടക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് റിമെമ്പർ മീ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ, അതായത് ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റില് നിങ്ങൾ ലോഗിൻ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ പേജാണ് കാണുന്നത്. അപ്പൊ അതിലാണ് നമ്മൾ പോയിട്ട് ക്വിസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ 2 പണി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം, പിന്നെ നമ്മൾക്ക് ലോഗിൻ ചെയ്യണം. പിന്നെ അടുത്തത് ഒരു ചെറിയ പണി എന്താണെന്ന് വെച്ചാൽ ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഈ എഡിറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേര്, ഇവിടെ ഈ കാണുന്ന പേര് നിങ്ങളുടെ പേര് തന്നെയാണോ, ഫുൾ നെയിം തന്നെയാണോ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യുക.
ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈലിലും പോയി നോക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ മൈ അക്കൗണ്ട് തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ പേര് വരും. അപ്പൊ അതിൽ എഡിറ്റ് പ്രൊഫൈൽ എന്നുള്ളത് കൊടുക്കുക. എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് വരും. അക്കൗണ്ട് ഡീറ്റെയിൽസ് ഈ കാണുന്ന പേര്. അപ്പൊ രണ്ടിലും ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേര് തന്നെയാണോ എന്നുള്ളത്. ഫുൾ നെയിം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വരേണ്ട ഫുൾ നെയിം തന്നെയാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് അതൊന്ന് സേവ് ചെയ്യുക. ആണെങ്കിലും അല്ലെങ്കിലും ഒന്ന് പുതിയതായി അടിച്ചു കൊടുത്തിട്ട് ഈ സേവ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത് മൂന്നും നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ്. രജിസ്റ്റർ ചെയ്യുക, ഈ അക്കൗണ്ടിൽ പേര് മാറ്റുക എന്നുള്ളത്. ലോഗിൻ പിന്നെ ചെയ്തു വെച്ചാൽ അത് ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആയിക്കോളും. ഇപ്പൊ ഈ കാണുന്ന പോലെ ഇപ്പൊ ഞാൻ ലോഗിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റെ അക്കൗണ്ട്സ് എല്ലാം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് വരും. ഓക്കെ. അപ്പൊ ഇനി അടുത്തത് നമ്മൾ ഈ ഓൾ കോഴ്സസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇസ്കോൺ മംഗളൂരിന്റെ താഴെ നമുക്ക് ഉള്ള എല്ലാ കോഴ്സസും വരും. ഇവിടെ കണ്ടോ, അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days, 6 to 10 years, 6 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഗീതയുണ്ട്. പിന്നെ 11 മുതൽ 16 വയസ്സുണ്ട്. പിന്നെ നമ്മുടെ അഡൾട്ട് ബാച്ച് ഉണ്ട്. പിന്നെ ലെവൽ 2 ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗീത ക്ലാസ്സസിന്റെ ക്യൂസസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ. അപ്പൊ അതിൽ നമുക്ക് ആവശ്യം അഡൾട്ട് ബാച്ച് ആണ്. ഇതിലെല്ലാത്തിലും മലയാളം ഉണ്ട്. എല്ലാ ലാംഗ്വേജും എല്ലാത്തിലും ഇല്ല. അപ്പൊ ഇവിടെ 6 to 10 നോക്കുമ്പോൾ നമുക്ക് 5 ലാംഗ്വേജേ ഉള്ളൂ. പക്ഷെ അതിൽ നമ്മുടെ മലയാളം ഉണ്ട്. അപ്പോ നമുക്ക് വേണ്ടത് അഡൾട്ട് ബാച്ച് ആണ്. അഡൾട്ട് ബാച്ച് ഇതാണ്, അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days എന്ന് പറഞ്ഞിട്ട് ഈ ചിത്രം വരുന്നത് നോക്കിയെടുത്തിട്ട് അതിൽ മലയാളം ക്ലിക്ക് ചെയ്യണം. അതിൽ മലയാളമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഇതിന്റെ മേലെ അമർത്തുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ, ഇതാണ് നമ്മുടെ ക്വിസ്. ഈ താഴെ കാണുന്നത് കണ്ടോ, ഡേ 0, ചാപ്റ്റർ 1, ചാപ്റ്റർ 2, ചാപ്റ്റർ 3 എന്നൊക്കെ പറഞ്ഞിട്ട് ക്വിസ് 18 അധ്യായങ്ങളുടെയും ക്വിസ് അവിടെ താഴെ കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇന്നത്തെ അല്ല, ആക്ച്വലി ഇത് ഡേ 0 ഒന്നാമത്തെ ദിവസം ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ ദിവസം ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചിലരിപ്പോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. ചെയ്ത് തുടങ്ങാത്തവര് ആദ്യം ഡേ 0 ക്വിസ് ആണ് ചെയ്യേണ്ടത്. ഡേ 0 ക്വിസ് നമ്മൾ എന്തിനാ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതിൽ കുറച്ച് നമ്മൾ ക്ലാസ്സിൽ പാലിക്കേണ്ട ചില റൂൾസ്, പിന്നെ നിങ്ങൾക്ക് ഇസ്കോൺ മംഗളൂരിനെ കുറിച്ച് അറിയേണ്ട ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. ഓരോ അധ്യായത്തിലും നമുക്ക് 10 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ 10 ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം ചെയ്യുന്ന സമയത്ത് മിനിമം നമ്മൾക്ക് 80% മാർക്ക് കിട്ടുന്നത് നോക്കണം. അപ്പൊ 80% മാർക്ക് എന്ന് പറയുമ്പോൾ 8 ഉത്തരങ്ങൾ കറക്റ്റ് ആയിരിക്കണം. 2 തെറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ 2 തെറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു തൃപ്തി ഇല്ല ചെയ്തതിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും അതിൽ റീസ്റ്റാർട്ട് ക്വിസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അത് കൊടുത്തു എന്ന് വെച്ചാൽ വീണ്ടും ചെയ്യാം. അപ്പൊ 100 മാർക്ക് ഫുള്ള് കിട്ടുന്നത് വരെയും ചെയ്തുകൊണ്ടിരിക്കാം. അപ്പൊ ഇതില് ഡേ 0 ക്വിസില് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ് ഏതാണ്, ഇതൊക്കെ ഞാൻ മിനിഞ്ഞാന്ന് അയച്ച മെസ്സേജിൽ ഉണ്ട്. അത് ഒന്നുകൂടെ നോക്കുക. മെസ്സേജ് ഒന്ന് നോക്കുക, ഏതാണ് വെബ്സൈറ്റ് എന്നുള്ള ചോദ്യങ്ങള്. പിന്നെ ഫേസ്ബുക്ക് പേജ്, ഈ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് പേജൊക്കെ നമ്മൾ എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്ന് വെച്ചാൽ, ഇപ്പൊ യൂട്യൂബ് എടുക്കുവാണെങ്കിൽ ഇസ്കോൺ മംഗളൂര് എന്നുള്ള നമ്മുടെ പേജ്, ഇതാണ് നമ്മുടെ യൂട്യൂബ് പേജ്. ഓക്കെ. ഇസ്കോൺ രാധാ ഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂർ എന്നുള്ളതാണ് നമ്മുടെ യൂട്യൂബ് പേജ്. യൂട്യൂബ് പേജ് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു അല്ലെ. ഇതാണ് യൂട്യൂബ് പേജ്. അപ്പൊ ഇതില് നമ്മൾക്ക് ഇവിടെ നടക്കുന്ന ഇസ്കോൺ മംഗളൂരിൽ നടക്കുന്ന എല്ലാ ക്ലാസ്സസിന്റെയും ലൈവ് പോകുന്നുണ്ടാവും. ഇപ്പൊ നമ്മുടെ മലയാളം ഭഗവത് ഗീത ബാച്ച് 39 ചാപ്റ്റർ 3 മലയാളം 8 PM എന്നുള്ളതാണ് നമ്മുടെ ഇപ്പൊ നടക്കുന്ന ക്ലാസിന്റെ ലൈവ്. ഇപ്പൊ ഞാൻ എടുക്കുന്ന ഡെമോന്റെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഓക്കെ. അതുപോലെ തന്നെ എല്ലാ ലാംഗ്വേജസിന്റെയും ലൈവ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിന് പുറമെ നമ്മുടെ ടെമ്പിളില് നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ ടെമ്പിൾ കൺസ്ട്രക്ഷന്റെ വീഡിയോ, ഇപ്പൊ എങ്ങനെയാണ് ടെമ്പിള് കെട്ടാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ അനിമേഷൻ വീഡിയോ ഉണ്ട്. അപ്ഡേറ്റ് ആയി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. പിന്നെ അതിന് പുറമെ അവിടെയുള്ള അഭിഷേകങ്ങള്, പിന്നെ രാവിലെ 4:30 ഒരു ദർശനമുണ്ട്, ഭഗവാന്റെ ദർശനത്തിന്റെ വീഡിയോ എല്ലാം ലൈവായിട്ട് പോകും. ആരതി എന്ന് പറഞ്ഞത് കൊണ്ട് ആരതി, പിന്നെ ഭാഗവതം ക്ലാസ്സസ്,
മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ക്ലാസ്സസ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ക്ലാസ് മിസ് ചെയ്താലും അത് കാണാം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ യൂട്യൂബ് ചാനൽ. കാരണം ഇതിലൊരു ചോദ്യമാണ്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? കണ്ടോ ഈ ചോദ്യം? നിങ്ങള് ഇസ്കോൺ ശ്രീ രാധാ ഗോവിന്ദ മന്ദിരത്തിന്റെ യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഉത്തരം എന്താന്ന് വെച്ചാൽ അതെ എന്ന് പറയണമെങ്കിൽ നമ്മൾ അത് ചെയ്യണമല്ലോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും നമ്മൾ ഫോളോ ചെയ്യണം. അടുത്ത ചോദ്യം അതാണ്, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഈ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഉണ്ടാവും. മീൻസ് ഈ അപ്ഡേഷൻസ്, വീഡിയോസ്, പിന്നെ അടുത്ത ബാച്ച് എപ്പോഴാണ് തുടങ്ങുന്നത്, അങ്ങനെയൊക്കെ. ഇതിലെല്ലാം നമുക്ക് 24 hours ചാറ്റ് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പൊ അതിൽ നമുക്കൊരു മെസ്സേജ് അയച്ചു എന്ന് വെച്ചാൽ ആ മെസ്സേജ് കാണാനും അത് റിപ്ലൈ ചെയ്യാനും ഒക്കെ അപ്പപ്പോ വോളണ്ടിയേഴ്സ് ഉണ്ട് അവിടെ. ഓക്കെ. അപ്പൊ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾക്ക് ശേഷം നമുക്ക് വരുന്ന ചോദ്യങ്ങൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ക്ലാസ്സിലോ അല്ലെങ്കിൽ ഇതിന്റെ എന്തെങ്കിലും സംബന്ധമായ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇപ്പൊ ഗ്രൂപ്പിലെ അഡ്മിനെ കോണ്ടാക്ട് ചെയ്യണോ, അല്ല മീറ്റിംഗിലെ കോ ഹോസ്റ്റിനെ കോണ്ടാക്ട് ചെയ്യണോ എന്നൊക്കെ പറയും. മുകളിലുള്ളവ എല്ലാം എന്നാണ്. അപ്പൊ അത് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പൊ അത് വായിച്ചിട്ട് അതിനനുസരിച്ച് എല്ലാത്തിനും ആൻസർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് ഡേ 0. ഈ ഡേ 0 ചെയ്തിട്ട് മാത്രമേ ഡേ 1 പോകാൻ പറ്റുള്ളൂ. ഡേ 1 പോകുന്ന സമയത്ത് നമുക്ക് ഇവിടെ മെറ്റീരിയൽസ് എന്നുള്ള സ്ഥലത്ത്, ഇപ്പൊ ഇന്ന് ഡേ 3 അല്ലേ എടുത്ത്, ഇന്നത്തെ ക്ലാസ് ഡേ 3 എന്നെടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ എന്താ പറയാ, 3ാമത്തെ ക്ലാസ് ഇന്ന് നടന്നു അല്ലെ. അപ്പൊ അതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇന്നത്തെ അധ്യായത്തിന്റെ PDF, ഇന്ന് കാണിച്ചെന്ന PDF അവിടെ നമുക്ക് അടുത്തൊരു പേജിൽ ഓപ്പൺ ആയി വരും. അപ്പൊ നിങ്ങൾക്ക് അതിപ്പോ മാതാജി ക്ലാസ് എടുക്കുമ്പോൾ ഏതെങ്കിലും ഭാഗം വിട്ടുപോയി, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇപ്പൊ കർമ്മയോഗം ഇന്നെടുത്ത് അതിനെ കുറിച്ചുള്ള PDF ആണ് ഇതിലുള്ളത്. അപ്പൊ അത് വീണ്ടും പോയി വായിച്ച് പഠിച്ച് ഉത്തരം ചെയ്യാൻ സൗകര്യമായിരിക്കും. ഓക്കെ. അപ്പൊ അവിടെ മെറ്റീരിയല് നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ അല്ല, ഇപ്പൊ നിങ്ങൾക്ക് സംശയം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം, ഈ ഡേ 0 അല്ലെങ്കിൽ ഡേ 1 അതങ്ങനെ ചെയ്യാതെ ഒരു ഓർഡറിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നിപ്പോ 3rd ക്വിസ് 3rd അധ്യായമാണ് എടുത്തത് എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് 3ാമത്തെ അധ്യായം ചെയ്യാൻ പോയി എന്ന് വെച്ചാൽ നമുക്ക് പറ്റില്ല. അതിനൊരു ഉദാഹരണം കാണിച്ചു തരികയാണെങ്കിൽ, ഓക്കെ, ഇല്ല, ഇപ്പൊ ഇതിൽ നമ്മൾ ഡേ 0 ചെയ്തിട്ടില്ല. കാരണം അതിന്റെ രണ്ടിന്റെ വ്യത്യാസം, ഇപ്പൊ ഇവിടെ നമുക്ക് മറ്റേതിൽ നമ്മുടെ മലയാളം നോക്കുന്ന സമയത്ത് ഇത് ഫുള്ള് ഇവിടെ യെല്ലോ കളറിൽ കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്തതാണ്. ഈ ചെയ്തതിന് ചുറ്റും ഒരു യെല്ലോ കളർ മാർക്ക് വന്നിട്ട് ഒരു ടിക്ക് തെളിഞ്ഞു കാണും. ഇവിടെ 100% കംപ്ലീറ്റ് ചെയ്തു, സർട്ടിഫിക്കറ്റ് എല്ലാം കിടക്കുന്നുണ്ട്. ചെയ്യാത്തതിന് ചുറ്റും അങ്ങനെ കാണില്ല. അതിന് പകരം നെറ്റ്വർക്ക് വളരെ സ്ലോ ആണല്ലോ. അതിന് പകരം ഇങ്ങനെ യെല്ലോ കളറിൽ കാണാതെ ഗ്രേ കളറിൽ ഒരു ചെറിയ സർക്കിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ സർക്കിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഡേ 0 ചെയ്യാതെ നമ്മൾ നേരെ ഓക്കെ ഇന്ന് നമുക്ക് അധ്യായം 3 കഴിഞ്ഞു എന്നാ പിന്നെ അധ്യായം 3 ചെയ്യാന്ന് പറഞ്ഞിട്ട് നോക്കിയാൽ ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാരണം ഇവിടെ നമുക്ക് പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്നുള്ള ഒരു മെസ്സേജ് ആണ് വരിക. അപ്പോ ഡേ 0, ഡേ 1, ഡേ 2 അങ്ങനെ ഓർഡറിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ. ആ ക്വിസ് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ 18 അധ്യായങ്ങളും കഴിയുമ്പോൾ നമ്മുടെ 18 അധ്യായങ്ങളിലും ആ യെല്ലോ മാർക്ക് വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഏറ്റവും തലപ്പിൽ മേലെ നോക്കിന്ന് വെച്ചാൽ ഇവിടെ 100% എന്ന് കാണിച്ചിട്ട് അതിന്റെ തൊട്ടടുത്ത് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കിടക്കുന്നുണ്ടാവും. ആ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കാണിച്ചു തരാം. ഇപ്പൊ ഇത് കണ്ടോ, എല്ലാം യെല്ലോ കളറിൽ വന്നു. മീൻസ് നമ്മൾ എല്ലാം ചെയ്തു കഴിഞ്ഞു, ക്വിസ് മൊത്തം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഈ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഒരു പേജിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വരും. നിങ്ങളുടെ 18 അധ്യായങ്ങളും കഴിഞ്ഞതിന് ശേഷമുള്ള സർട്ടിഫിക്കറ്റ്. അത് ഇപ്പൊ തന്നെ തിരക്ക് കൂട്ടി ചെയ്യരുത്, കാരണം ഡേറ്റ് മാറി വരും. ഇപ്പൊ ജൂലൈയിലെ സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പൊ ഉള്ളത്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചെയ്യരുത്. നിങ്ങൾ ഓഗസ്റ്റിലാണ് ക്ലാസ് അറ്റൻഡ് ചെയ്തത് എന്നുള്ളത് അറിയണമെങ്കിൽ മെല്ലെ ഈ 18 ദിവസങ്ങൾ കഴിയുമ്പോൾ ചെയ്താൽ മതി. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് വന്ന് കിടക്കുന്നതിന് ഈ ആരോ മാർക്ക്, താഴോട്ടുള്ള ആരോ മാർക്ക് ഇട്ട് കൊടുത്ത് അത് ഡൗൺലോഡ് ആയി കിടക്കും. നിങ്ങളുടെ മൊബൈലിലെങ്കിൽ മൊബൈലില്, ലാപ്പിലെങ്കിൽ ലാപ്പിൽ, എവിടെ വെച്ചാൽ അത് ഡൗൺലോഡ് ആയി കിടക്കും. ഇങ്ങനെയാണ് നമ്മൾ ക്വിസ് ചെയ്യേണ്ടത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ? ക്വിസ് ചെയ്യുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കാം. ഇതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ്. ഇതിൽ നമുക്ക് മെസ്സേജസ് ആക്ച്വലി അതിനൊക്കെ നമുക്ക് ഒരു 24 hours വോളണ്ടിയർ ചാറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് എപ്പോ വേണമെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അതിനുള്ള റിപ്ലൈസ് ഇവിടെ വരും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പില് എന്റെ നമ്പർ ഉണ്ട്, അഡ്മിൻസിന്റെ നമ്പർ ഉണ്ട്, മിനി മാതാജിയുടെ നമ്പർ, രേണു മാതാജിന്റെ നമ്പർ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അതിലേക്കും മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പൊ ഫേസ്ബുക്ക് പേജിലും ഈ പറയുന്ന പോലെ എല്ലാ അപ്ഡേഷൻസും വരും. നമ്മുടെ ക്ലാസിന്റെ അപ്ഡേഷൻസ്, അടുത്ത ബാച്ച് എപ്പോഴാണ് തുടങ്ങുന്നത് എന്നുള്ള അപ്ഡേഷൻ വരും. അതുകൊണ്ട് ഫേസ്ബുക്ക് പേജും നമ്മൾ ഫോളോ ചെയ്യണം, യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനിയിപ്പോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇങ്ങനെയാണ് ക്വിസ് ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ യെസ് പറയൂ. ഞാൻ ഇന്ന് എൻറോൾ ചെയ്യാന്ന് പറഞ്ഞ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത്രയും ചെയ്തിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത് അങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഓക്കെ, ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് കൊണ്ടും പുറത്തായത് കൊണ്ടും ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് കാണുമ്പോൾ റിപ്ലൈ ചെയ്തോളാം. ഓക്കെ മാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇപ്പൊ ഇന്ന് നമ്മുടെ യൂട്യൂബ് ലൈവ് പോയത്, ഇന്നത്തെ ലൈവ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ഓക്കെ, വീഡിയോ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലിയർ ആവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചാലും ശരി, രേണു മാതാജിക്കോ മിനി മാതാജിക്കോ എനിക്കോ മെസ്സേജ് അയച്ചാലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അപ്പൊ വേറെ ആർക്കും ഡൗട്ട്സ് ഇല്ല എന്ന് വിചാരിക്കുന്ന. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി, രേണു മാതാജി. താങ്ക് യു സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.